ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ Om ഹരേ Namo കൃഷ്ണ Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Namo Vishnu Padaya Krishna Prasthaya Pudale Srimade Jayapataka Swami Nidinami Samadaya Padaya Nidhai Kumbhapradaya Nidhai Samadaya Nidhai Namo Vishnu Padaya Krishna Prasthaya Pudale Srimade Bhaktivedanta Swami Nidinami Namaste Saraswati Devi Gauravani Pradhyadini Namaste Saraswati Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasadi Gaura Bhaktavrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Hare ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റെസ്പോൺ മംഗലാപുരത്തിന്റെ ഹരേ കൃഷ്ണ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ हरे കൃഷ്ണ कृष्ण माताजी, हरे कृष्णा, ഹരേ കൃഷ്ണ. प्रणाम माताजी। ഹരേ കൃഷ്ണ മാതാജി, പ്രണാം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നിപ്പോ 16ാമത്തെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇച്ചിരി സ്പീഡിൽ പോകാം കേട്ടോ. 3ാമത്തെ ദിവസമാണ്, അതുകൊണ്ട് നമുക്ക് ഇന്നിപ്പോ സ്പീഡിൽ പോയാലേ പറ്റൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പം 16ാമത്തെ മുതൽ 24 വരെയുള്ള ശ്ലോകത്തിൽ ഇതിപ്പോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ജ്ഞാനയോഗമാണ്. അത് മറന്നു പോകണ്ട. ജ്ഞാനത്തിന്റെ അവസ്ഥയിൽ കർമ്മം എങ്ങനെ ചെയ്യാന്നുള്ളതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് ജ്ഞാനത്തിലൂടെ കർമ്മത്തെ അറിയുക, ജ്ഞാനത്തിലൂടെ കർമ്മത്തെ അറിയുക എന്നാണ് ഈ 16 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അത് പ്രതികരണങ്ങൾ നീക്കം ചെയ്യുന്നു എന്നുള്ളതാ ഇതിൽ വരുന്നത്. എന്ന് വെച്ചാല് പാപപുണ്യ ഫലങ്ങളൊന്നും ഇല്ലാത്ത തരത്തിലുള്ള കർമ്മം എങ്ങനെ ചെയ്യണം, തത്വചിന്താപരമായ സംശയങ്ങൾ നീക്കാൻ പരോപകാര പരിജ്ഞാനം ഒരാളെ സഹായിക്കുന്നു. അപ്പൊ എന്താണ് ജ്ഞാനം എന്ന് പറയുന്നത്? എന്താ പറയുന്നത്? നമുക്ക് താത്വികമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ ദൂരീകരിക്കും. കർമ്മബന്ധങ്ങൾ മാറ്റാനും കർമ്മം ക്ഷയിക്കാനും അത് സഹായിക്കുന്നു. അപ്പൊ ജ്ഞാനത്താലുള്ള കർമ്മം എന്തിനിടയാക്കുന്ന? കർമ്മബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ അതെന്താണ്? നമുക്ക് ഫലങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട്. അങ്ങനെ നമുക്ക് എന്താണ്? കർമ്മം ക്ഷയിച്ച് നമുക്ക് പിന്നെ പുനർജനനം ഉണ്ടാകത്തില്ല. കർമ്മം ചെയ്യുമ്പോഴാണ് പ്രതികരണം വരും, പുണ്യമോ പാപമോ വരും, അതിനനുസരിച്ച് അടുത്ത ജീവിതം വരും. അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ജ്ഞാനത്താലുള്ള കർമ്മം ചെയ്യുമ്പം, അറിഞ്ഞ് ജ്ഞാനം ഉണ്ടായി കർമ്മം ചെയ്യുമ്പോൾ അതുകൊണ്ട് സാധിക്കാം. അപ്പൊ നമുക്ക് ഇന്നത് ചെയ്യാം, ഇപ്പൊ ഒരു കാര്യം ചെയ്തുകൂടാ എന്ന് നമുക്ക് അറിയാമെങ്കിൽ നമ്മൾ ആ കാര്യം ചെയ്യത്തില്ല, അല്ലെ? അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആ കർമ്മത്തിനെ കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടെങ്കിൽ ആ കർമ്മം ചെയ്താൽ എന്തായിരിക്കും പ്രതികരണം എന്ന് വെച്ചാൽ ഫലം എന്തായിരിക്കും എന്ന് അറിയുന്നെങ്കിൽ നമ്മൾ ആ കർമ്മം ചെയ്യാതിരിക്കാൻ നോക്കും, അല്ലെ? അപ്പൊ ഏത് കർമ്മം ചെയ്താലും അതിനെന്തായിരിക്കും ഫലം എന്ന് അറിയുന്നതാണ് ജ്ഞാനം. അങ്ങനെ ജ്ഞാനത്താലുള്ള കർമ്മം ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് എന്താണ്? ഒരു പ്രതികരണവും ഇല്ല. അപ്പൊ നമുക്ക് പുനർജന്മം ഉണ്ടാകുന്നില്ല. മോശം കർമ്മം അഭികാമ്യമല്ല. അപ്പൊ നമ്മൾ ചീത്ത ഫലങ്ങൾ വരുന്ന കർമ്മം ചെയ്യാൻ പാടില്ല. പുണ്യകർമ്മത്തിൽ നിന്ന് പോലും നമ്മൾ അതീതരാകേണ്ടതുണ്ട്. കാരണം എന്താണ്? നമുക്ക് വീണ്ടും പുണ്യം കഴിയുമ്പോൾ ഉപരിലോകങ്ങളിൽ പോകും. പ്രത്യേകിച്ച് സ്വർഗലോകമായിരിക്കും എല്ലാവരുടെയും മനസ്സിൽ കാണുക. അവിടെ പോയിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു? വീണ്ടും ഈ ഭൂമിയിൽ തന്നെ വന്ന് കർമ്മം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് എന്താണ്? സ്വർഗം പോലും നമ്മൾ കാക്ഷിക്കരുത് എന്നാണ്. അപ്പൊ ഒരു ഫലവും ഇച്ഛിക്കാതെ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ.
അപ്പൊ ജ്ഞാനമാർഗത്തില് 3 കർമ്മം ഏതൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ജ്ഞാനം, ഈ 3 തരം കർമ്മങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം ഒരാളിനെ എങ്ങനെയാണ് ഭക്തനാക്കുക, അല്ലെങ്കിൽ ഏതാണ് ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നാണ്. 3 തരം പ്രവർത്തനങ്ങളാണ് വരുന്നത്. പ്രവർത്തനമാണ് ആക്ഷൻ എന്ന് പറയുന്ന കർമ്മം, അല്ലെ? അപ്പൊ ഇവിടെ ആക്ഷൻ, കുറെ സ്ലൈഡ് ഇംഗ്ലീഷിലാണ്. ആക്ഷൻ എന്ന് പറയുമ്പോൾ കർമ്മം, രണ്ടാമത്തെ ഫോർബിഡൻ ആക്ഷൻ എന്ന് പറയുന്നത് വികർമ്മം, മൂന്നാമത്തത് ഇന്നാക്ഷൻ എന്ന് പറയുന്നത് അകർമ്മം. അപ്പൊ കർമ്മം, വികർമ്മം, പിന്നെ ഏതാണ് അകർമ്മം. ഇതാണ് ഈ 3 കാര്യങ്ങൾ. അപ്പൊ 3 തരം ആക്ഷൻ എന്ന് പറയുമ്പോൾ ഏതാണ് ഉദ്ദേശിക്കുന്നത്? കർമ്മങ്ങൾ, അതായത് ശാസ്ത്ര ഗ്രന്ഥങ്ങൾ അനുസരിച്ച്, വേദങ്ങൾ അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെയാണ് ഏതെന്ന് പറയുന്നത് കർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവൃത്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. അപ്പൊ പ്രവൃത്തി തന്നെ പലതരത്തിലുണ്ട്, അല്ലെ? പ്രവർത്തനം എന്ന് പറയുമ്പോൾ അത് ഫലം ഉള്ള പ്രവർത്തനവും വരും, ഫലമില്ലാത്ത പ്രവർത്തനവും നമുക്ക് ചെയ്യാം, അല്ലെ? ഫലകാംക്ഷയോടുള്ള പ്രവർത്തനമുണ്ട്, ഫലകാംക്ഷ ഇല്ലാത്തതുമുണ്ട്. അപ്പൊ ഇവിടെ ആദ്യം പറയുന്ന ആക്ഷൻ, കർമ്മം എന്ന് പറയുന്നത് ഫലകാംക്ഷയോട് കൂടി ചെയ്യുന്ന കർമ്മത്തെയാണ് കർമ്മം എന്ന വാക്കുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഫലം ഇച്ഛിച്ചുകൊണ്ട് നമ്മളിപ്പോ എന്താണ് എന്തെങ്കിലും പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഫലം ഇച്ഛിക്കുന്നു, കുട്ടി ഒന്ന് നന്നായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ കുട്ടി ഫീസ് തരണം, അല്ലെ? അപ്പൊ അതൊക്കെ ആയിരിക്കും ചിന്ത വരുന്നത്. അപ്പം ഫലം ഇച്ഛിക്കുന്നു. ആ ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ പ്രതികരണം, അതിന്റെ ഫലം ഉണ്ടാകും. ഫലം എന്താണ്? പുണ്യഫലമോ പാപഫലമോ ഉണ്ടാകും, അല്ലെ? അപ്പൊ അതനുസരിച്ച് നമ്മൾ വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യേണ്ടി വരും. അതാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നിയത കർമ്മം, ശാസ്ത്രത്തിൽ പറയും ഓരോരുത്തരും അവരവർക്ക് നിശ്ചയിച്ചിട്ടുള്ള കർമ്മം ചെയ്യുക. നമ്മൾ പറഞ്ഞു, ഒരു അധ്യാപികയാകുമ്പോൾ എന്താണ്? അധ്യാപിക പഠിപ്പിക്കുക, അല്ല? അതാണ് അവരുടെ കർമ്മം എന്ന് പറയുന്നത്. ഒരു ഡോക്ടറാണെങ്കിൽ രോഗിയെ വേണ്ട പോലെ ചികിത്സിക്കുക, അതാണ് കർമ്മം. അതൊക്കെ നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മമാണ്. നമ്മൾ ചെയ്യേണ്ട, ഏതാണ്ട് മാറ്റമില്ല, അതിന് ഒളിച്ചോടാൻ പറ്റാത്ത കർമ്മങ്ങളാണ്. അതാണ് ഇവിടെ ആക്ഷൻ അല്ലെങ്കിൽ കർമ്മം എന്ന് പറയുന്നത്. രണ്ടാമത് പറയുന്നത് ഏതാണ്? വികർമ്മം എന്ന് വെച്ചാൽ ശാസ്ത്രത്തിന് എതിരായിട്ടുള്ള കർമ്മമാണ്. ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പാടില്ല എന്ന് പറയുന്ന കർമ്മങ്ങൾ. ഇപ്പൊ എന്താണ്? മദ്യം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാലും എന്ത് ചെയ്യും? മദ്യം ഉപയോഗിക്കും, അല്ലെ? മാംസം ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞാലും മാംസം ഭക്ഷിക്കാം. അപ്പൊ അതിനെന്തുണ്ടാകാം? കർമ്മ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഇരിക്കത്തില്ല. കേൾക്കുന്നില്ല മാതാജി. കർമ്മം ചെയ്യാനുള്ള മാതാജി അകർമ്മം ഒന്നും കാരണം എന്താണ്? ഭൂമി ഹരേ കൃഷ്ണ മാതാജി, അകർമ്മം പറഞ്ഞതൊന്നും കേട്ടില്ല. കർമ്മം എന്ന് പറയുന്ന ശാസ്ത്ര ഗ്രന്ഥങ്ങള് അനുസരിച്ച്, അതെന്ന് വെച്ചാൽ ശാസ്ത്ര ഫലം ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, സൗണ്ട് കുറവാണ്, കേൾക്കുന്നില്ല എന്ന് പറയണു. ഹരേ കൃഷ്ണ. മുറിഞ്ഞു പോണു. ഹരേ കൃഷ്ണ. സൗണ്ട് ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട് മാതാജി. ഞാൻ വാക്കുകളെല്ലാം മുറിഞ്ഞു പോണു മാതാജി, മുഴുവനും പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ വേറെ പ്രോബ്ലം. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇപ്പോഴും പോയി. കേൾക്കുന്നില്ലേ? അല്ലെ, വിട്ട് പോവാണ് മാതാജി. അതെന്താണെന്ന് അറിയില്ല. ഇവിടെ നെറ്റ് ഉണ്ട്. മാതാജി ഒന്ന് പറഞ്ഞു നോക്കൂ, ഒന്ന് സംസാരിച്ചു നോക്കൂ മാതാജി, എന്നിട്ട് പറയാം. അപ്പൊ അകർമ്മം എന്ന് പറയുന്നത് ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അത് ഞാന് സ്പീക്കർ 2 തരത്തിൽ ഇടാം. ഒന്ന് എന്റെ ചെവിയില് കേൾക്കുന്ന തരത്തിലിടാം, ഒന്ന് പുറത്ത് കേൾക്കുന്ന തരത്തിലും ഇടാം. അപ്പൊ ഞാൻ നേരത്തെ പുറത്ത് കേൾക്കുന്ന തരത്തിലാണ് ഇട്ടത്, മാറ്റിയിടാൻ വിട്ടുപോയി. അപ്പൊ അതാണ് അങ്ങനെയൊക്കെ വന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഓർമ്മിപ്പിച്ചാൽ മതി. അപ്പൊ ഞാൻ എന്റെ ചെവി അല്ലെങ്കിൽ കേടാകത്തില്ല, എപ്പോഴും ചെവിയിൽ ഇങ്ങനെ വന്നടിക്കുമ്പോ, സ്പീക്കർ ചെവിയിൽ വെക്കുമ്പോഴേ. അപ്പൊ അതുകൊണ്ട് മാറ്റി വെച്ചിരുന്നു. ഹരേ കൃഷ്ണ. സ്പീക്കർ മാറ്റി വെച്ചതല്ല, സൗണ്ട് 2 തരത്തിൽ ഇടും കമ്പ്യൂട്ടറിൽ, അതാണ്. അപ്പൊ ഇവിടെ അകർമ്മം എന്ന് പറയുമ്പോൾ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ അനുസരിച്ച് തന്നെ ചെയ്യും. പക്ഷെ എന്താണ്? ഫലം ഇച്ഛിക്കുന്നില്ല, എല്ലാം ഭഗവാന് സമർപ്പിച്ചാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഫലം ആർക്കാണ് കിട്ടുക? ഭഗവാനാണ് കിട്ടുക, അല്ലെ? അതായത് നമ്മൾ പാപപുണ്യ ഫലങ്ങളിൽ നിന്നും എന്ത് ചെയ്യുന്നു? മോചിതരാകുന്നു. അപ്പൊ നമുക്ക് എന്ത് വേണ്ടി വരത്തില്ല? ജനന മരണങ്ങളൊന്നും വേണ്ടി വരത്തില്ല. അതാണ്
ഏതാപ്പ ഏറ്റവും നല്ലത്? കർമ്മമാണോ, വികർമ്മമാണോ, അകർമ്മമാണോ ഏറ്റവും നല്ലത്? ഹരേ കൃഷ്ണ. കർമ്മ. ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ അതിനെ കുറിച്ച് ഇവിടെ പറയുന്നു. വിച്ച് ആർ പെർഫോംഡ് ഇൻ ടേംസ് ഓഫ് പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ്. നിയതമായിട്ടുള്ള ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് സ്ക്രിപ്റ്റേഴ്സ് പറയുന്നത് പോലെ ചെയ്യുന്നതാണ് കർമ്മ. അവിടെ പക്ഷെ ഫലം ഇച്ഛിക്കുന്നു. വികർമ്മം എന്ന് വെച്ചാല് സ്ക്രിപ്റ്റേഴ്സിൽ പറയാത്ത, ചെയ്യരുത് എന്ന് പറയുന്ന, അരുത് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് ചെയ്യും. അതൊക്കെ എന്തിന്? അധോ ലോകങ്ങളിലും അല്ലെങ്കിൽ 84 ലക്ഷം ഉണ്ടല്ലോ, അതിൽ അധമ യോനികളിൽ ജനിക്കാൻ ഇടയാകും. മൃഗമായിട്ടോ മനുഷ്യനായിട്ടോ അങ്ങനെ, അല്ലെങ്കിൽ അധോ ലോകത്തോ ഒക്കെ പോകേണ്ടി വരും. അതാണ് വികർമ്മ. അപ്പൊ നമുക്ക് ഒട്ടും പാടില്ലാത്തതാണ് വികർമ്മ. അകർമ്മ എന്ന് പറയുന്നത് ഏതാണ്? ജനന മരണ ചക്രത്തിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. കാരണം അത് നമ്മൾ ഫലം ഇച്ഛിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ എന്ത് വരുന്നു? ഫലം വരുന്നില്ല, നമുക്ക് ഫലം കിട്ടുന്നില്ല. കിംകർമ്മ കിമ്മ കർമ്മേതി കവയോ അഭിയത്ര മോഹിതാഹ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാതോ മോക്ഷസേ അശുഭാത്. 16 പറയുന്നത്. എന്താണ് കർമ്മ? അകർമ്മം ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. അകർമ്മത്തെ പറ്റി ഇനി ഞാൻ പറയാം, അത് പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ ഇവിടെ അടുത്തത് പറയുന്നു, കർമ്മണോഹീയപി ബോധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണ ച ബോധവ്യം ഗഹന കർമ്മണോ ഗതിഹേ. അപ്പൊ എന്താണ്? കർമ്മത്തിന്റെ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നത്. 17-ാമത്തതില് കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്, മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ കർമ്മം, വികർമ്മം ഇവിടെ നിഷിദ്ധ കർമ്മങ്ങളെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അകർമ്മം എന്നിവയെ കുറിച്ച് ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അത് കർമ്മത്തിൽ പെടുന്നതാണോ, വികർമ്മത്തിൽ പെടുന്നതാണോ, അകർമ്മത്തിൽ പെടുന്നതാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്ന് വെച്ചാൽ അറിവല്ല, അതാണ് ജ്ഞാനം. അപ്പൊ ആ ജ്ഞാനത്തോടു കൂടി വേണം നമ്മൾ ചെയ്യാൻ. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ഏതായിരിക്കും? അകർമ്മമാണ് ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഫലം ഇച്ഛിക്കാതെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാൻ ഫലമെല്ലാം ഭഗവാൻ എടുക്കും എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാന്റെ ധാമത്തിലോട്ട് പോകാനായിട്ടുള്ള സാധ്യത ഏറി വരുന്നതാണ് അകർമ്മം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് പറയുന്നു, യഥാവികർമ്മികൾ വേദങ്ങളെ പിന്തുടരുന്നില്ല. ഇതൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ ഗുരുക്കന്മാരെ മാനിക്കുന്നില്ല. നമ്മൾ എന്ത് പഠിക്കുമ്പോഴും ഏത് വഴിയാ വരുന്നത്? ഗുരുക്കന്മാർ വഴിയാണ് നമ്മൾ പഠിക്കേണ്ടത് അല്ലേ? ഇതാണ് ഗുരു പരമ്പര വഴി വരുന്ന ശ്രീല പ്രഭുപാദരാണ് നമ്മുടെ യഥാർത്ഥ ഗുരു. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ, അദ്ദേഹം പറയുന്ന യഥാരൂപത്തിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇവിടെ എന്താണ്? മാംസം ഭക്ഷിക്കരുതെന്ന് പറയുന്നു, മാംസം ഭക്ഷിക്കുന്നു. അപ്പൊ ഇയാൾ ഏത് ഗ്രൂപ്പിൽ പെടും? ഏത് ഗ്രൂപ്പിൽ? ഫോർക്ക് നൈഫ് ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഇയാൾ ഏത് ഗ്രൂപ്പിൽ പെടും? ഹരേ കൃഷ്ണ. വികർമ്മിയായിട്ട്. അടുത്തത് എന്താണ്? യജ്ഞം ചെയ്യുന്നു. വേദങ്ങൾ പറയുന്ന അനുസരിച്ചുള്ള യജ്ഞം ചെയ്യുന്നു. ഏത് ഗ്രൂപ്പിലാണ് പെടുന്നത്? അല്ലെ? അപ്പൊ അതിന് ഫലം ഇച്ഛിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് തന്നെ നാരദ മഹർഷി 3 ലോകങ്ങളിലും ഏതാണ് വീണയും മീട്ടി ഇങ്ങനെ നാരായണ പറഞ്ഞു അല്ലെ എല്ലാവരെയും പ്രബുദ്ധരാക്കി നടക്കുന്നു. അപ്പൊ എന്താണ്? എന്തെങ്കിലും ഫലം ഇച്ഛിച്ചിട്ടാണോ നാരദ മഹർഷി ചെയ്യുന്നത്? ഇല്ല. അപ്പൊ ഏതാണ്? അകർമ്മി. അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ അതിന് വീണ്ടും ജനന മരണങ്ങളില്ല, ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടുത്ത 18 കർമ്മണീയ കർമ്മയ പശ്യേത് അകർമ്മണീ ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മ ക്രേത. അപ്പൊ 18 പറയുന്നു, കർമ്മത്തിന്റെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്തെ അത്രയും മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ അവസ്ഥയിലാണ് അയാൾ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഒരു കർമ്മം ചെയ്യുന്നയാൾ കർമ്മത്തിൽ അകർമ്മത്തെ, കർമ്മം ചെയ്യുമ്പോഴും അതെന്തായിട്ടാ ചെയ്യുന്നത്? അകർമ്മമായിട്ട്. അതെന്താണ്? കർമ്മത്തിൽ അകർമ്മം എന്ന് പറയുമ്പോ കർമ്മം ചെയ്യുന്നു, പക്ഷെ അത് അകർമ്മമാണ്. കാരണം എന്താണ്? ഫലം ഇച്ഛിക്കുന്നില്ല. അപ്പൊ എന്താ? കർമ്മത്തിൽ അകർമ്മത്തെ കാണുന്നു അല്ലെ? അപ്പം കർമ്മം ചെയ്യുന്നു, പക്ഷെ ഫലം ഇച്ഛിക്കുന്നില്ല. അപ്പൊ അത് അകർമ്മമായിട്ട് മാറും. പിന്നെ ഏതാണ്? ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്നു അകർമ്മത്തിൽ. അതെന്താ വാസ്തവത്തിൽ? ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്നതും എന്ത് തന്നെയാണ്? കർമ്മം തന്നെയാണ് അല്ലെ? അപ്പൊ രണ്ടിലും എന്ത് കാണുന്നു? നമുക്ക് കർമ്മത്തെ കാണാം അല്ലെ? അപ്പൊ കർമ്മത്തിൽ അകർമ്മത്തെ, അകർമ്മത്തിൽ കർമ്മത്തെ. അപ്പം അകർമ്മം ചെയ്യുമ്പോഴും അതിൽ കർമ്മമാണ്, കർമ്മം ചെയ്യുമ്പോഴും അത് അകർമ്മമായിട്ട് ചെയ്യുന്നു.
അങ്ങനെ അത് മനസ്സിലാക്കി ചെയ്യുന്ന ആളാണ് ബുദ്ധിമാൻ. അപ്പൊ ആരാണ് ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അതീന്ദ്രിയ അവസ്ഥയിലാണ് അയാൾ ഇരിക്കുന്നത്. ആ ബുദ്ധിമാൻ അതീന്ദ്രിയ അവസ്ഥ. കാരണം എന്താണ്? കർമ്മത്തിൽ അകർമ്മത്തെ കാണുന്നു, അകർമ്മത്തിൽ കർമ്മത്തെ കാണുന്നു. മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലെ? മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. മനസ്സിലായി. അതാണ് പറയുന്നത്. ആ ആള് ബുദ്ധിമാനാണ്. അദ്ദേഹം ഏതവസ്ഥയിലാണ്? അതീന്ദ്രിയ അവസ്ഥയിലാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം ഇന്ദ്രിയങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. ഏത് കർമ്മം ചെയ്യുമ്പോഴും ആർക്കാ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയല്ല ചെയ്യുന്ന, പകരം ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അതീന്ദ്രിയനും ബുദ്ധിമാനും എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 19. യസ്യ സർവേ സമാരംഭ കാമസങ്കല്പ വർജിതാഃ ജ്ഞാനാഗ്നി ദഗ്ധ കർമാണം തമ്മാഹു പണ്ഡിതം ബുധാഃ. അപ്പൊ 19 പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ. കർമ്മത്തിൽ അകർമ്മത തന്നെ അല്ലെ? അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവൻ ബുദ്ധിമാൻ. എല്ലാ തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ അല്ലെ? അതാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? 20 തെക്ത കർമ്മഫല സംഘം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണി അഭിവൃത്തോപി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. അപ്പൊ 20 പറയുന്ന ഏതാ? തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായ സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പൊ ഏതാണ്? അകർമ്മം അല്ലെ? അകർമ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഒരാള് ഏതാണ്? പ്രവർത്തികൾ ചെയ്യുന്നു, പക്ഷെ അതില് ആസക്തിയില്ല, ഫലേച്ഛയില്ല. ഫലേച്ഛ കൂടാതെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എന്തായിട്ട് വരുന്നു? അകർമ്മമാണ്. അപ്പൊ അകർമ്മമായതുകൊണ്ട് തന്നെ ഭഗവാനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ ഭഗവാന് തൃപ്തിയാകുമ്പം ചെയ്യുന്ന ആൾക്കും തൃപ്തി വരും. നമ്മളിപ്പോ ഒരു പൂജ ചെയ്യുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ നന്നായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാകും? ആ ഭഗവാന് തൃപ്തിയായിട്ടുണ്ട് എന്ന് മനസ്സിലാകും അല്ലെ? അപ്പോഴെന്താണ്? നമുക്ക് സംതൃപ്തി തോന്നും. അപ്പൊ ഭഗവാന് തൃപ്തി ഉണ്ടായാൽ നമുക്ക് സംതൃപ്തി വരും. ആ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അയാൾ എന്ത് ചെയ്യുന്നില്ല? കർമ്മം ചെയ്യാതിരിക്കുന്നില്ല, കർമ്മം ചെയ്യും. പക്ഷെ ഭഗവാനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഫലേച്ഛ കൂടാതെയുള്ള കർമ്മമായിരിക്കും അയാൾ ചെയ്യുന്നത്. അതായത് അയാൾ ഫലം ഇച്ഛിച്ച് കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. കാമ്യകർമ്മം എന്ന് വെച്ചാൽ ഫലം ഇച്ഛിച്ചു കൊണ്ടുള്ള കർമ്മങ്ങൾ. 21 പറയുന്നു, നിരാശീർ യഥചിത് ആത്മാ ത്യക്ത സർവ പരിഗ്രഹ ശാരീരം കേവലം കർമ്മം കുർവന്ന ആപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടുമിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരത്തില്ല. അപ്പൊ നമുക്കറിയാം, നമ്മളെപ്പോഴും ചെയ്യുന്നത് എന്താണ്? മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മൾ കുറച്ചൊക്കെ നിയന്ത്രണം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കാണുമ്പോൾ നമ്മൾ വയററിയാതെ കഴിക്കും അല്ലെ? അങ്ങനെ നമ്മൾ കഴിക്കാൻ പാടില്ല. അതെന്താണ്? ഇന്ദ്രിയ ആസ്വാദനമായിട്ടാണ് വരിക അല്ലെ? അപ്പൊ നമുക്ക് അത്യാവശ്യത്തിനുള്ള നമ്മുടെ ജീവൻ നിലനിർത്തണം, ശരീരത്തിനായിട്ടുള്ള നമ്മൾ ആഹാരം നമ്മൾ കഴിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇതാണ്, നമ്മൾ സ്വത്തും അത് ഇതുമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒന്നും നമ്മുടേതല്ല, എല്ലാം ഭഗവാന്റേതാണ്. താൽക്കാലികമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ തന്നിരിക്കുന്നതാണ് ഭഗവാൻ എന്ന് നമ്മൾ ഏതിൽ പഠിച്ചു? ഈശോപനിഷത്തിൽ പഠിച്ചു അല്ലെ? അപ്പൊ ആ കാര്യവും നമ്മൾ എപ്പോഴും ഓർക്കണം. എല്ലാം ഭഗവാന്റേതാണ്, താൽക്കാലികമായിട്ട് നമുക്ക് തന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ആവശ്യത്തിന് മാത്രം നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഉണ്ടാകുന്നില്ല. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രമേ ജ്ഞാനി ചെയ്യുന്നുള്ളൂ എന്നതുകൊണ്ട് അതും ഫലം ഇച്ഛിക്കാതെയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോ ജ്ഞാനിക്ക് എന്ത് വരുന്നില്ല? അദ്ദേഹത്തിന് ദുഃഖങ്ങളൊന്നും വരുന്നില്ല, പാപഫലങ്ങളൊന്നും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 21, 22 അത് പറയുന്നു. എതിർശാലാവ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധോ അസിദ്ധോ കൃത്വാവിന നിബധ്യതേ. അപ്പൊ 22 പറയുന്ന എന്താണ്? താനെ വന്നു ചേരുന്ന ഞങ്ങളാ സംതൃപ്തനും ദ്വന്ദ്വമുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തു കൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പൊ നമ്മൾ ഏത് തരത്തിലാണ് ബദ്ധ ആത്മാവ് അല്ലാതാകുന്നത്? നമ്മൾ ഭൗതിക പ്രവൃത്തി വന്നാൽ നമ്മൾ ആരാണ്? ബദ്ധാത്മാവാണ് അല്ലെ?
കാരണം എന്താ, ത്രിഗുണങ്ങളെല്ലാം നമ്മളെ സ്വാധീനിച്ച് നമ്മളെ ഓരോ തരത്തിൽ ചെയ്യും. തമോ ഗുണോ രജോ ഗുണോ അല്ലെങ്കിൽ സത്വഗുണം തന്നെയാണെങ്കിൽ 20, ചിലർക്ക് 20 എന്ന് പറയും, ചില ശ്ലോകത്തിൽ 26 എന്ന് പറയുന്നത്. എന്താണെങ്കിലും ഇത്രയും ഗുണങ്ങൾ നമുക്കുണ്ടെങ്കിലും അഹങ്കാരം വരുമെന്നാണ് പറയുന്നത്. ഇത്രയും ഗുണങ്ങൾ എനിക്കുണ്ട്, പിന്നെ എന്താണ്, എല്ലാം എനിക്കിപ്പോ സമാധാനം സന്തോഷമൊക്കെ ഉണ്ട്, അപ്പൊ ഇവിടെ തന്നെ അങ്ങ് ജീവിച്ചാൽ മതി എന്നൊക്കെയുള്ള ഒരു തോന്നലും, ഞാൻ ഇത്രത്തോളം സത്വഗുണത്തിലുള്ള ആളാണെന്നുള്ള ഒരു അഹങ്കാരമൊക്കെ വരും എന്നാണ് പറയുന്നത്. അപ്പൊ അത് തന്നെ ഒരു ന്യൂനതയായിട്ടാണ് അവിടെ വരുന്നത് സത്വഗുണത്തിലും. അതുകൊണ്ടാണ് അതിനേക്കാൾ ഉപരിയായിട്ട് ശുദ്ധ സത്വഗുണത്തിലെത്തണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, എന്ത് വന്നാലും ദ്വന്ദ്മുക്തൻ, എന്താണെന്ന് വെച്ചാൽ രാത്രിയാണോ പകലാണോ, സുഖമാണോ ദുഃഖമാണോ, അല്ലെങ്കിൽ നേട്ടങ്ങളുണ്ടോ പരാജയം വന്നോ, ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല. ഈ ഫലം കാക്ഷിക്കാതെ കർമ്മം ചെയ്യുന്നവരെ ബാധിക്കുന്നില്ല. നമുക്ക് എപ്പോഴാ ദുഃഖം വരുന്നത്, നമ്മൾ ഒരു കാര്യം ചെയ്തു അതിന്റെ ഫലം നമുക്ക് പോസിറ്റീവ് ആയിട്ട് വരുന്നില്ല എങ്കിലും നമുക്ക് ദുഃഖം വരും അല്ലെ. അപ്പൊ ഫലം ഇച്ഛിക്കാതിരുന്നാൽ നമുക്ക് ദുഃഖവും ഇല്ല സന്തോഷവും ഇല്ല, അപ്പൊ ദ്വന്ദ്ങ്ങളില്ല. പിന്നെ എന്തും ചെയ്താലും അതിന്റെ നേട്ടത്തിലൊന്നും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല എങ്കിലും, അതിനൊന്നും ആഗ്രഹിക്കുന്നില്ല എങ്കിൽ എന്താണ്, നമ്മൾ സംതൃപ്തനാണ്. അപ്പൊ ചില കുട്ടികൾ പരീക്ഷ എങ്ങനെയുണ്ട് എഴുതിയെന്ന് ചോദിച്ചാൽ കൊള്ളാം കുഴപ്പമില്ല എന്ന് പറയും. എന്താ കാര്യം, അവരതിലൊന്നും പ്രതീക്ഷിക്കുന്നില്ല, കിട്ടുന്ന മാർക്ക് കിട്ടിയാൽ മതി എന്നവർ വിചാരിക്കുകയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യുന്ന കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യണം അല്ലെ. നമ്മൾ നിയതമായ രീതിയിൽ, നേരത്തെ പറഞ്ഞു, നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്ന തരത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതെന്തായിരിക്കും, പൂർണ്ണമായിരിക്കും. ആ പൂർണ്ണമായിട്ട് ചെയ്യുമ്പോൾ ചെയ്യുന്നയാളിനും ഭഗവാനും സംതൃപ്തമാകാം. അപ്പൊ അതുകൊണ്ടാണ് അവിടെ എന്താണ്, എല്ലാത്തിനെയും ജയം അപജയങ്ങളെ പരാജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളാനും ആരോടും കോമ്പറ്റീഷൻ ഇല്ലാതിരിക്കാനും അല്ലെ. അതേപോലെ അനുവദിച്ചു തന്നിട്ടുള്ള കർമ്മങ്ങൾ ചെയ്താലും അയാൾ എന്തല്ല അബദ്ധാത്മാവ് ആകുന്നില്ല. കാരണം അദ്ദേഹം എന്താണ്, പുണ്യപാപ ഫലങ്ങൾ ഇല്ലാത്ത ആളായിട്ട് മാറുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. സ്ലൈഡ് ചിലതൊന്നും മറിഞ്ഞിരിക്കുന്നു. 23 ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞയാചരത കർമ്മ സംഗ്രഹം സമഗ്രം പ്രവിലീയത്തെ. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞയാചരത കർമ്മ സമഗ്രം പ്രവിലീയത്തെ. 23 പറയുന്നത് എന്താണ്, ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ എന്താണ്, ഗുണങ്ങളാ 3 ഗുണങ്ങളിൽ പെടാതെ, സത്വഗുണോ ഇല്ല, രജോ ഗുണോ ഇല്ല, തമോ ഗുണോ ഒന്നും ഇല്ല, അങ്ങനെ ഗുണാതീതനായിട്ട് ആ ആൾ ഏത് അവസ്ഥയിലെത്തുന്നു, അതീന്ദ്രിയ ജ്ഞാനത്തിലെത്തിയ ആളാണ്, ഭഗവാനെ മനസ്സിലാക്കിയ ആളാണ്. ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ പാർട്ട് ആൻഡ് പാർസൽ അല്ലെ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അംശമാണ്, ഭഗവാന്റെ തന്നെ ഭാഗമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ അതീന്ദ്രിയ ജ്ഞാനത്തിൽ അതിൽ നിലനിൽക്കുന്നവരുടെ കർമ്മങ്ങൾ എന്താണ്, ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നത് കൊണ്ട് ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് എന്താണ്, മുക്തിക്കുള്ള അർഹത കിട്ടുന്നു. ഇവിടെ ആരുടെയൊക്കെ പടം കൊടുത്തിരിക്കുന്ന നിങ്ങൾ പറയൂ. ഹരേ കൃഷ്ണ. ഈ 2 പേര് ആരാണ്, ഏതെങ്കിലും ഒരു ഓർമ്മ വരുന്നുണ്ടോ? ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രഭുവാണ്. അപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന 2 പേരാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അവരെ കാണുന്നുള്ളൂ മാതാജി, ഒരു ഫോട്ടോയെ കാണുന്നുള്ളൂ സ്ലൈഡില്. 2 ഫോട്ടോ 2 പേരുണ്ടല്ലോ, 2 സൈഡ് മൈൽപീലിയുടെ 2 സൈഡ്. ഹരേ കൃഷ്ണ. മാതാജിയുടെ നെറ്റിന് എന്തായാലും ഇഷ്യൂസ് ഉണ്ട്. ഇത് ഗോലോകം അല്ലെ. അതെ അതെ. അപ്പൊ അതാണ്. അപ്പൊ എന്താണ്, അവരെല്ലാം അതീന്ദ്രിയ തലത്തിലാണ് നിത്യാനന്ദ പ്രഭു ചൈതന്യ പ്രഭു അല്ലെ. ഭൗതികതയിലാണ് നിൽക്കുന്നതെങ്കിലും അതീന്ദ്രിയ തലത്തിലാണ് അവർ നിലകൊള്ളുന്നത്. അപ്പൊ അവരുടെ കർമ്മങ്ങളെല്ലാം ദിവ്യ കർമ്മങ്ങളായിട്ട് മാറുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 24 ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഇവിടെ പറയുന്നത് എന്താണ്, എല്ലാം എന്ത് തന്നെ, ഭഗവാൻ തന്നെയാണ്, ബ്രഹ്മം എന്നാണ്. ബ്രഹ്മം എന്ന് വെച്ചാൽ ഏതാണ്, ബ്രഹ്മൻ എന്നല്ല, ബ്രഹ്മാവ് എന്നല്ല, പരബ്രഹ്മം അല്ലെ. ഭഗവാൻ പരബ്രഹ്മം തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാം ബ്രഹ്മം എന്നാണ്. അതായത് കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തത് കൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ
ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവം ഉള്ളവയാണ്. അത് മാത്രമല്ല, യജ്ഞം ചെയ്യുന്നയാള്, പിന്നെ യജ്ഞത്തിന്റെ യജമാനൻ അല്ലെ, അത് നടത്തുന്നയാള്, ഇത് ചെയ്യുന്നയാള്, പിന്നെ അതിൽ അർപ്പിക്കുന്നത് യജ്ഞകുണ്ഡം, അതിൽ അർപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും, നെയ്യ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും എല്ലാം തന്നെ എന്തായിട്ടാണ് കണക്കാക്കുന്നത്? ബ്രഹ്മം ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. അപ്പൊ യജ്ഞവും യജ്ഞത്തിൽ അർപ്പിക്കുന്നതും യജ്ഞം ചെയ്യുന്നയാളും യജമാനനും പിന്നെ ഏതാണ് എല്ലാം തന്നെ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മം പരബ്രഹ്മം തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അതിനെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ഇവിടെ എന്താണ് നമ്മൾ എല്ലാം ബ്രഹ്മം എന്നുള്ളതിന് ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ്. എന്താ വർക്കിംഗ്, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ബാങ്കിൽ ക്യാഷ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ മുമ്പ് ഞാൻ ഇവിടെ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പൊ എല്ലാ പണവും എന്താണ്? ബാങ്കിൻ്റെതാണ്. അദ്ദേഹം സ്വന്തമായിട്ടൊന്നും കരുതുന്നില്ല അല്ലെ. അപ്പൊ കോടികളായിരിക്കും ദിവസം കൈകാര്യം ചെയ്ത എങ്കിലും അദ്ദേഹം എന്താണ്? ആസക്തി ഇല്ലാത്തവനാണ്. ഫലത്തിനെ കുറിച്ച് ആസക്തി ഇല്ല. അപ്പൊ സ്വന്തമായിട്ട് അതൊന്നും കണക്കാക്കുന്നില്ല. എപ്പോഴെങ്കിലും സ്വന്തമാണ് എന്ന് കരുതിയാലോ അയാൾ എന്തായത് കുറ്റം ചെയ്യുന്നു, അയാൾ അറസ്റ്റ് ചെയ്യപ്പെടും അല്ലെ. രണ്ടാമത്തെ ഒരു പട്ടാളക്കാരൻ അതിർത്തിയില് അല്ലെങ്കിൽ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ എന്താണ്? ആരെ കൊന്നാലും, ശത്രുക്കളെ കൊന്നാൽ അദ്ദേഹത്തെ എന്തായിട്ട് വീരകൃത്യം ചെയ്ത ആളായിട്ട് അഭിനന്ദിക്കും. അതേസമയം അയാൾ അവധിയിലായിട്ട് നാട്ടിൽ വന്നു അല്ലെങ്കിൽ ക്യാമ്പിലാണെങ്കിൽ ആവശ്യമില്ലാതെ ഒരു ജീവിയെ, പ്രത്യേകിച്ച് മനുഷ്യനെ വധിക്കുകയാണെങ്കിൽ അയാൾ ആരായിരിക്കും? ക്രിമിനലായിട്ട് അല്ലെ, കുറ്റം ചെയ്ത ആളായിട്ട് അയാൾ ശിക്ഷിക്കപ്പെടും. അപ്പൊ ഒരേ ആള് തന്നെ വ്യത്യസ്ത സാഹചര്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ, ഒരേ കാര്യം പ്രവർത്തിക്കുമ്പോൾ അതെന്തായിട്ട് മാറുന്നു? ഏതാണ്? ഫലമില്ലാത്ത അകർമ്മമായിട്ടും വരുന്നു, പിന്നെ ഏതാണ്? കുറ്റകൃത്യമായിട്ടും വരുന്നു. ഒരേ പ്രവൃത്തി രണ്ട് തലത്തിൽ വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അതേപോലെ തന്നെ ഇവിടെ അർജുനന്റെ അടുത്ത് പറയുന്നു എന്താണ്? ധർമ്മത്തിന് വേണ്ടിയിട്ട് നീ യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നു. അപ്പം അർജുനൻ ചെയ്തത് ധർമ്മയുദ്ധം, അത് നമ്മൾ എന്ത് ചെയ്യുന്നു? അഭിനന്ദിക്കുന്നു. അതേസമയം ദുര്യോധനൻ ചെയ്യുന്നത് അധർമ്മ യുദ്ധമാണ്. അതുകൊണ്ട് നമ്മൾ ദുര്യോധനെ കുറ്റക്കാരനായിട്ട് പാപിയായിട്ട് കണക്കാക്കുന്നു അല്ലെ. അതാണ് ഒരേ കാര്യം തന്നെ ചെയ്യുന്നത് വ്യത്യസ്ത സാഹചര്യത്തിൽ ചെയ്യുമ്പോൾ അതിന് വ്യത്യസ്ത പ്രതിഫലനമായിരിക്കും ഉണ്ടാകുക, പ്രതികരണമായിരിക്കും ഉണ്ടാകുക. വ്യത്യസ്ത പ്രതികരണം ഉണ്ടാകും. പുണ്യവുമായിട്ടും കണക്കാക്കും, ചിലപ്പോൾ അത് പാപമായിട്ടും കണക്കാക്കും. അപ്പൊ അതിനനുസരിച്ച് പുണ്യമാണോ പാപമാണോ എന്നതിനനുസരിച്ചായിരിക്കും അടുത്ത ജന്മം കിട്ടുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ അടുത്ത 4ാമത്തെ ഘട്ടത്തിലേക്ക് പോകുന്നു. 25 മുതൽ 43 വരെയുള്ള ശ്ലോകം. അതില് അതീന്ദ്രിയ അറിവിലേക്ക് നയിക്കപ്പെടുന്ന ത്യാഗങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. 25 മുതൽ 40. ഇവിടെ കർമ്മയോഗിയുടെ ലക്ഷണങ്ങൾ ഞാൻ കുറച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഏതാണ്? കർമ്മയോഗിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇന്ദ്രിയ ആസ്വാദനത്തിനല്ലാതെയാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. ഫലേച്ഛ കൂടാതെയാണ് എല്ലാ കർമ്മങ്ങളിലും ഏർപ്പെടുന്നത്. ആഗ്രഹങ്ങളാൽ അദ്ദേഹം ബന്ധിതനാകുന്നില്ല. ഇതാണ് നമുക്ക് കിട്ടുന്നത് കൊണ്ട് സംതൃപ്തിപ്പെടുന്ന ആളാണ്. നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ആളാണ്. ചിലർ പറയും, പേരൻസ് പറയും കൊണ്ടുവാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എത്ര കിട്ടിയാലും തൃപ്തിയാകത്തില്ല. അപ്പൊ അങ്ങനെയുള്ള സ്വഭാവം അല്ലാത്ത ആളാണ് യഥാർത്ഥത്തിലുള്ള ഒരു കർമ്മയോഗി എന്ന് പറയുന്നത്. അതായത് അകർമ്മിയായിട്ടുള്ള ആളാണ്. പിന്നെ എന്താണ്? പ്രവർത്തനങ്ങളൊന്നും എന്റേതല്ല എന്ന് ചിന്തിക്കുന്ന ആളാണ്. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ആളാണ്. ഭഗവത് സേവനത്തിന് വേണ്ടി അല്പാഹാരം, മിതാഹാരം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കിട്ടുന്നതൊക്കെ നമ്മൾ വാരി വലിച്ച് തിന്നുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതെന്താണ്? അമിതമായിട്ടുള്ള ആഹാരമാണ് അല്ലെ. ഇപ്പൊ നമ്മൾ എന്താ കഴിക്കുന്നത്? മിതാഹാരമാണ്. ശരീരത്തിന് ആരോഗ്യപരമായിട്ട് നിർത്തി കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ മിതാഹാരം. പിന്നെ ആത്മസംതൃപ്തി. എന്താണ് ഭഗവാന്റെ കൃപയാൽ കിട്ടുന്നത് അതിനെ അപ്പടി അംഗീകരിക്കുക എന്നുള്ളതാണ്, സ്വീകരിക്കുക. പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥ. അപ്പൊ നമുക്ക് എന്താണ്? സന്തോഷം കിട്ടും, സംതൃപ്തി ഉണ്ടാകും അല്ലെ. അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും വയ്ക്കാതെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ. പിന്നെ എന്താണ്? ദ്വന്ദ്വ വിമുക്തനാണ്. അദ്ദേഹത്തെ സുഖദുഃഖങ്ങളും ലാഭനഷ്ടങ്ങളും മാനാപമാനങ്ങളും ഇതെല്ലാം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള കേട്ടിട്ടൊക്കെ ഉള്ളതാണ്. അതൊന്നും അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നില്ല? സ്വാധീനിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. പിന്നെ ഏതാണ്? സംഭവയുഗ നമ്മൾ പറയല്ലേ, സംഭവിക്കേണ്ടത് സംഭവിക്കേണ്ട സമയത്ത് തന്നെ സംഭവിക്കും എന്നുള്ളതാണ്.
പിന്നെ ഏതാ വിജയത്തിലും പരാജയത്തിലും കുലുക്കമില്ല. വിജയം വന്നാലും പരാജയം വന്നാലും ഒരേപോലെ കാണുന്ന ആളാണ്. കുലുക്കമില്ല, അസൂയയില്ല. അർജുനന്റെ അടുത്ത് പറയുന്നു അസൂയയില്ലാത്തത് കൊണ്ട് നിനക്ക് ഭഗവത്ഗീത പറഞ്ഞു തരുന്ന എന്ന് പറയുന്നല്ലേ. പിന്നെ ത്രിഗുണങ്ങളുടെ മാലിന്യമില്ല, ഗുണാതീതനാണ്. പിന്നെ പൂർണ്ണമായ അതീന്ദ്രിയ ജ്ഞാനത്തിൽ നിലകൊള്ളുന്നു. പിന്നെന്താണ്, അതീന്ദ്രതയിൽ അദ്ദേഹം എപ്പോഴും മുഴുകിയിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സച്ചിത് ആനന്ദം അനുഭവിക്കാൻ പറ്റും. അപ്പൊ ശ്രീബുദ്ധൻ 4 പേരെ കണ്ടു, രോഗിയെ കണ്ടു, പിന്നെ മരണം കണ്ടു, അല്ലെ, ദുഃഖിതനായിട്ട് ഇരിക്കുന്ന, ദാരിദ്ര്യം കണ്ടു. പിന്നെ കണ്ടത്, പിന്നെ ഒന്ന് കാണുന്നു, ഏതാണ്, ഒരു സന്യാസിയെ കാണുന്നു. സന്യാസിയുടെ മുഖം വളരെ പ്രസന്നമായിട്ട് സിമ്പിൾ ലൈഫ് നയിക്കുന്നു. സിമ്പിളാണ് അദ്ദേഹം വസ്ത്രത്തിലും എല്ലാം. പക്ഷെ മുഖകാന്തി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മുഖകാന്തിയാണ്. കാരണം എന്താ, അദ്ദേഹം അതീന്ദ്രിയനാണ്, അല്ലെ. അദ്ദേഹം ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ആളാണ്, പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ആർക്ക് വരുന്ന സച്ചിത് ആനന്ദം എന്ന് പറയുന്നത്. അതായത് സ്ഥായിയായിട്ടുള്ള ജ്ഞാനത്തോടു കൂടിയുള്ള ആനന്ദമാണ് അനുഭവിക്കുന്നത്. അവിടെ ജ്ഞാനമുണ്ട്, അല്ലെ. സച്ചിത് ആനന്ദം എന്നാ പറയുന്നത്. ശാശ്വതമായ ചിത്ത്. ചിത്ത് എന്ന് പറയുന്നത് എന്താണ്, ജ്ഞാനം. ആ ജ്ഞാനത്തോടുള്ള ആനന്ദം, അതായത് അതീന്ദ്രിയ അവസ്ഥയിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. പിന്നെ കൃഷ്ണാവബോധത്തോട് ചെയ്യുന്ന ഒരു പ്രവർത്തിക്കും എന്തുണ്ടാകത്തില്ല, പ്രതികരണം ഉണ്ടാകത്തില്ല, പാപപുണ്യ ഫലങ്ങൾ ഉണ്ടാകത്തില്ല. അങ്ങനെ വരുമ്പോൾ വീണ്ടും ജനനം വരുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഇത് പ്രഭുപാദർ പറയുന്നു കൃഷ്ണാവബോധത്തിൽ ചെയ്യണം എന്നാണ് പറയുന്നത്. നമ്മുടെ പ്രവർത്തികളെല്ലാം ഏതാണ്, കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ അതാണ് ശരിയായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്, അല്ലെ. കൃഷ്ണാവബോധം, ഭഗവാനെ കുറിച്ച് യഥാർത്ഥ ബോധത്തോടുകൂടി, അറിവോടുകൂടി, ഭഗവാന് വേണ്ടി, ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ എല്ലാം ഭഗവാന്റേതാണ് എന്ന് അറിഞ്ഞ് അങ്ങനെ ചെയ്യുന്നതാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ. ആ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നത്. അപ്പൊ അത് നമുക്ക് ഏതാണ്, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് എന്നാണ്. അപ്പൊ അടുത്ത 4ാമത്തെ വിഭാഗത്തില് അപ്പൊ യജ്ഞം ചെയ്യണം എന്ന് പറയുന്നു. യജ്ഞങ്ങൾ എന്തിലേക്ക് നയിക്കുമെന്നാ പറയുന്നത്, അതീന്ദ്രിയ തലത്തിലേക്ക്, അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കും, ബ്രഹ്മജ്ഞാനത്തിലേക്ക് നയിക്കും. ബ്രഹ്മനെ കുറിച്ചുള്ള, ബ്രഹ്മം എന്ന് വെച്ചാൽ പരബ്രഹ്മത്തെ കുറിച്ചുള്ള അറിവിലേക്ക് നമ്മെ നയിക്കും. അതായത് നിരപേക്ഷ സത്യത്തെ കുറിച്ച് അറിയാൻ, അബ്സല്യൂട്ട് ട്രൂത്തിനെ കുറിച്ച് അറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഏതാണ്, ഭഗവാനെ അറിഞ്ഞ്, പരബ്രഹ്മത്തെ അറിഞ്ഞ് ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരാഗ്രഹമൊന്നുമില്ലാതെ ഫലം ഇച്ഛിക്കാതെ ഒക്കെ ചെയ്യുമ്പോൾ അതിന് നമുക്ക് വേറൊരു പേര് വിളിക്കുക. ഏതാണ്, ത്യാഗം, അല്ലെ. നമ്മൾ ഏതാണ്, ഉപവാസം എടുക്കുന്നത് ഒരു ത്യാഗമാണ്, അല്ലെ. ഏത് ദിവസം നമ്മൾ ഉപവാസം എടുക്കുന്ന ഏത് ദിവസമാണ്, ഏകാദശി. ഏകാദശി ദിവസം നമ്മൾ ഒരു ത്യാഗമാണ് ചെയ്യുന്നത്. കാരണം എന്താണ്, നമുക്ക് ഇഷ്ടമുള്ള ഭോജ്യങ്ങളൊക്കെ നമ്മൾ വർജിക്കുകയാണെന്ന് ചെയ്യുന്നത്, അല്ലെ. അപ്പം നമുക്ക് പല പല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം കാണും. പക്ഷെ നമ്മൾ ആഗ്രഹരഹിതമായിട്ടാണ് ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ടാണ് നമ്മൾ അന്ന് ഏകാദശിക്ക് വ്രതം എടുക്കുന്നത്, അല്ലെ. അതൊരു ത്യാഗമാണ്. അപ്പൊ പല ത്യാഗങ്ങളിൽ ഒന്നാണ് ഏകാദശി വ്രതം. അപ്പൊ യജ്ഞങ്ങളെല്ലാം ത്യാഗം തന്നെയാണ്, പല യജ്ഞങ്ങളും. അപ്പൊ പല പല യജ്ഞങ്ങളുടെ പേര് പറയും. നമ്മൾ മുമ്പ് ഒരു ക്ലാസ് ഞാൻ യജ്ഞങ്ങളുടെ പേര് പറഞ്ഞു. ഏതെങ്കിലും ഓർമ്മയുണ്ട്, ദ്രവ്യയജ്ഞം, ദേവയജ്ഞം, ബ്രഹ്മയജ്ഞം, അല്ലെ. വേറെ പേരുകൾ എന്തൊക്കെയാ പറഞ്ഞത്, ഹരേ കൃഷ്ണ, ഏതെങ്കിലും പേരുകൾ ഓർക്കുന്നുണ്ടോ? ഋതുയജ്ഞം, ഭൂതയജ്ഞ. അപ്പൊ അങ്ങനെ അപ്പം പല യജ്ഞങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം ത്യാഗത്തിലാണ് ചെയ്യുന്നത്. നമ്മളൊരു പൂജ നടത്തുന്നു. അപ്പൊ ക്ഷേത്രത്തിൽ പോയി ഒരു പൂജ ചെയ്യുന്നു. അന്ന് രാവിലെ തന്നെ, അല്ലെങ്കിൽ നമ്മളിപ്പോ മംഗളാരതിക്ക് കുളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ എന്താണ്, വൃത്തിയുള്ള വസ്ത്രം ധരിച്ച്, അല്ലെ. ചിലരെന്താണ്, ഭക്ഷണം കഴിക്കാതെ ആയിരിക്കും ക്ഷേത്രത്തിൽ പോകുന്നത്, അല്ലെ. പൂജ കണ്ട് തിരിച്ചു വന്ന് ഭക്ഷണം കഴിക്കുക. അതും ഒരു ത്യാഗമാണ്. പോകുന്നത് ഒരു ത്യാഗമാണ്, അല്ലെ. നമ്മൾ പല കാര്യങ്ങളും മാറ്റിവെച്ചായിരിക്കും ക്ഷേത്രത്തിൽ പോകുന്നത്, അല്ലെ. അവിടെ ചെല്ലുമ്പോൾ മനസ്സ് ഭഗവാനെ തന്നെ അർപ്പിച്ചിരുന്ന് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. അതെല്ലാം ത്യാഗമായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാന് വേണ്ടി ചെയ്യുന്നത്, പ്രത്യേകിച്ച് നമുക്ക് താല്പര്യമില്ലാതെ, എന്ന് വെച്ചാൽ സ്വന്തം താല്പര്യമില്ലാതെ, ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ, ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും നമുക്ക് ഏതിൽപ്പെടുത്താം, യജ്ഞം അല്ലെങ്കിൽ ത്യാഗം. യജ്ഞം എന്നാണ് പറയുന്നത്.
ത്യാഗത്തിന് വേറൊരു പേരെന്താണ്? യജ്ഞം. അത് തന്നെയാണ്. അപ്പൊ അത് യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ അതീന്ദ്രിയ അറിവിലേക്ക് നയിക്കുന്ന ത്യാഗങ്ങൾ ഏതാന്ന്? എല്ലാ തരം വൈദിക യജ്ഞങ്ങളുടെയും ഫലം അതീന്ദ്രിയമായ അറിവാണ്. ഏത് യജ്ഞം ചെയ്താലും അതിന്റെ ഫലം എന്തായിട്ട് വരും? ജ്ഞാനമാണ്. അതീന്ദ്രിയ ജ്ഞാനത്തെയാണ് നമ്മൾ ജ്ഞാനയോഗം എന്ന് പറയുന്നത്, അല്ലെ? യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായി ബന്ധപ്പെടുത്തുന്നത്. അത് ഏത് തലത്തിൽ വരുന്നത്? ഇന്ദ്രിയത്തിന് അതീതമായിട്ടുള്ളത്. അതുകൊണ്ട് അതിന് അതീന്ദ്രിയം എന്ന് പറയുന്നത്, അല്ലെ? ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയല്ല നമ്മൾ അത് ചെയ്യുന്നത്. അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനമാണ്. ഭഗവാനെ കുറിച്ച് ഉള്ള അറിവ് അതീന്ദ്രിയമാണ്. എങ്ങനെ നമ്മൾ യജ്ഞം ചെയ്യണം എന്നുള്ളത് ഏതാണ്? അതീന്ദ്രിയ ജ്ഞാനമാണ്. അപ്പൊ ഇവിടെ വേദങ്ങളിൽ പറയുന്ന എല്ലാ യജ്ഞങ്ങളും എന്താണെന്നാണ് പറയുന്നത്? അതീന്ദ്രിയമാണ്. ഇത് ജ്ഞാനത്തിലേക്ക് ആത്യന്തികമായി ശുദ്ധമായ ഭക്തി സേവനത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടെ സാധന ചെയ്യാണ്, അല്ലെ? ഓരോ ത്യാഗത്തിലൂടെയും നമ്മൾ സാധനയാണ്, പ്രാക്ടീസ് ചെയ്യണം. ഭക്തിയുടെ സേവനം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പ്രാക്ടീസ് ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് എല്ലാത്തിന്റെ പേരുകൾ ഇവിടെ വരുന്നുണ്ട്. അതീന്ദ്രിയ വിജ്ഞാനത്തിലേക്ക് നയിക്കുന്ന വിവിധ തരം ത്യാഗങ്ങൾ 25 മുതൽ 29 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നു. ദേവാരാധന, ബ്രഹ്മയജ്ഞം, മനോയജ്ഞം, അല്ലെ? മനോനിയന്ത്രണം, അതെങ്ങനെ? പ്രാണായാമം, അഷ്ടാംഗയോഗം എന്നിവയിലൂടെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. മനസ്സിനെ നിയന്ത്രിക്കാം. മനസ്സൊരിന്ദ്രിയം അല്ലേ? പ്രധാനപ്പെട്ട ഇന്ദ്രിയം. എല്ലാ കർമ്മങ്ങളും, വേണ്ടാത്ത കർമ്മങ്ങളും വേണ്ട കർമ്മങ്ങളും ഒക്കെ ചെയ്യിപ്പിക്കുന്ന ആരായിരിക്കും? മനസ്സാണ്, അല്ലെ? അപ്പൊ മനസ്സിനെയാണ് നമ്മൾ ആദ്യം പിടിച്ചു കെട്ടേണ്ടതല്ലേ? അത് ഏതിലൂടെ സാധിക്കും? പ്രാണായാമത്തിലൂടെ. അഷ്ടാംഗയോഗത്തിന്റെ ഭാഗമായിട്ട് തന്നെ പ്രാണായാമം വരുന്നു. ആദ്യ ഘട്ടം ഏതാണ്? പ്രാണായാമമാണ്, അല്ലെ? അഷ്ടാംഗയോഗയില്. അപ്പൊ അഷ്ടാംഗയോഗയിലൂടെ സാധിക്കുന്നു. പിന്നെ ഏതാ? മനോയജ്ഞം. അഷ്ടാംഗയോഗം അടുത്ത് പറഞ്ഞിരിക്കുന്നു. പിന്നെ പതഞ്ജലിയുടെയാണ് അഷ്ടാംഗയോഗം, അത് വരുന്നു. അതെന്തിനു വേണ്ടിയിട്ടാണ്? നിയന്ത്രിത മനസ്സിന്റെ അഗ്നിയിലേക്കുള്ള കടമകളായി എല്ലാ ഇന്ദ്രിയങ്ങളെയും ജീവശ്വാസത്തിന്റെ പ്രവർത്തനം വാഗ്ദാനം ചെയ്യുന്നു. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഏതിലാണ്? അഗ്നിയില് അർപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? താപമാകുന്ന തപാഗ്നി എന്നാണ്. നമ്മൾ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ് ലക്ഷ്യം. എന്താണ്? സമ്പൂർണ്ണ അസ്തിത്വത്തിലേക്ക് ലയിപ്പിക്കുന്നു. എല്ലാം ബ്രഹ്മനിൽ എത്താനായിട്ട്, പരബ്രഹ്മത്തിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഏത് യജ്ഞമാണെങ്കിലും. പിന്നെ ദ്രവ്യയജ്ഞം, അതാണ് ദ്രവ്യമായ യജ്ഞം എന്ന് പറയുന്ന പഠന ഉദാഹരണങ്ങളാണ്. ഇതാണ് നമ്മൾ വേദങ്ങൾ പഠിക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതാണ് ദ്രവ്യം, ചാരിറ്റബിൾ പ്രവർത്തികളും ചാരിറ്റബിൾ വർക്കുകളെല്ലാം ദ്രവ്യമയം. ദ്രവ്യം എന്ന് പറയുമ്പോൾ മാറ്റർ എന്നാണ്, അല്ലെ? സാധനങ്ങൾ ആയിട്ട് കണക്കാക്കാം. ചാരിറ്റബിൾ സ്ഥാപനം, ആശുപത്രിയൊക്കെ സ്ഥാപിക്കുക, വാർദ്ധക്യകാല സ്കൂളുകളും അതേപോലെയുള്ള പിന്നെ ക്ഷേത്രങ്ങൾ പണി കഴിപ്പിക്കുക, വാർദ്ധക്യകാല ഭവനങ്ങൾ തുടങ്ങിയവയെല്ലാം ദ്രവ്യയജ്ഞങ്ങളിൽ പെടും. ചെലവ് ചുരുക്കൽ തപോയജ്ഞം എന്നാണ് പറയുന്നത്. ചാതുർമാസ വ്രതം, ചന്ദ്രയാന വ്രതം, അതായത് ചാതുർമാസം നമുക്കറിയാം, അല്ലേ? ജൂൺ 15 മുതൽ നവംബർ 15 വരെയാണ്, അല്ലെ? ഇപ്പൊ ഈ കഴിഞ്ഞതേ ഉള്ളൂ, അല്ലെ? അതാണ് 4 മാസം. അപ്പൊ റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ സന്യാസിമാരെല്ലാം ഏതെങ്കിലും പവിത്ര സ്ഥലത്ത് താമസിച്ച് അവിടെ എത്തുന്നവർക്കെല്ലാം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പകർന്നു കൊടുക്കുകയും പിന്നെ വേദങ്ങൾ വായിക്കുകയും പഠിക്കുകയും ഭാഗവതം, ഭഗവത്ഗീതയൊക്കെ വായിക്കുകയും പഠിക്കുകയും ചർച്ച ചെയ്യുകയും അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുന്ന മാസമാണ് ചാതുർമാസം. എല്ലാവരും അത് എടുക്കണമെന്നാണ് പറയുന്നത്. ചന്ദ്രയാന എന്ന് പറയുന്നത് ചന്ദ്രന്റെ ഗതി അനുസരിച്ച് ഏതാണ്? പൂർണ്ണഗ്രഹണം കഴിയുമ്പോൾ തന്നെ ഏതാണ്? ഈ കർത്തവാവ് കഴിയുമ്പോൾ എന്താണ്? കുറേശ്ശെ ആഹാരം നിയന്ത്രിച്ച് വരുന്നു. അപ്പൊ ഏതാണ്? നേരത്തെ നമ്മൾ പറഞ്ഞു മിതമായിട്ടുള്ള ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരങ്ങൾ ഏതാണ്? മിതമാക്കി കുറച്ച് കൊണ്ടുവന്ന് പല സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കാതെ വരും. അപ്പൊ നമ്മൾ അവിടെ എന്താണ്? ത്യാഗമാണ് അവിടെ ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ കുറേശ്ശെ വേണ്ടെന്ന് വെച്ചിട്ട് പൂർണ്ണ ദിനം വരുമ്പോ, പൂർണ്ണ ചന്ദ്ര ദിവസം വരുമ്പോ, പൗർണമി വരുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? അന്ന് ഫുൾ ഡേ ഫാസ്റ്റിംഗ് എടുക്കുക, പൂർണ്ണമായിട്ട് ആഹാരം കഴിക്കാതെ. അങ്ങനെയാണ് ഫാസ്റ്റിംഗ് ആണ്. ലൂണാർ ഫാസ്റ്റിംഗ് എന്നാണ് അതിനെ പറയുന്നത്. ചന്ദ്രനുമായിട്ട് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ സോളാർ, അല്ലേ? അപ്പൊ ലൂണാർ ആയിട്ട് വരുന്നു. ചന്ദ്രന്റെ യാനം എന്ന് വെച്ചാൽ ഗമിക്കൽ, അതിന്റെ മൂവ്മെന്റിനെയാണ് യാനം എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നു? പൂർണ്ണചന്ദ്രൻ ദിവസം ഫുൾ ഫാസ്റ്റിംഗ് എടുക്കും. പിന്നെ പിറ്റേ ദിവസം മുതൽ ആഹാരം കുറേശ്ശെ കൂട്ടിക്കൊണ്ടുവരും. എന്താണെങ്കിലും നമ്മൾ മിതാഹാരമാണ് കഴിക്കേണ്ടത്. അതാണ് ചന്ദ്രയാന വ്രതം എന്ന് പറയുന്നത്. അപ്പൊ ഈ 2 വ്രതങ്ങളൊക്കെ നമ്മൾ ചെയ്യും.
അതെല്ലാം പ്രധാനപ്പെട്ടതാണ്. ഓരോ മാസത്തിലും വരുന്നതാണ് ചന്ദ്രയാന വ്രതം അല്ലെ. പിന്നെ യോഗയജ്ഞം, പിന്നെ ഏതാണ് യോഗയജ്ഞം? ഭൗതിക ലോകത്ത് ഒരു നിശ്ചിത പരിപൂർണതയ്ക്കുള്ള ത്യാഗമാണ് യോഗയജ്ഞം എന്ന് പറയുന്നത്. പതഞ്ജലി സമ്പ്രദായത്തിലൂടെ നമുക്ക് ചെയ്യാം. അത് ഹഠയോഗ അല്ലെങ്കിൽ അഷ്ടാംഗ യോഗ. ഹഠയോഗം എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് സിദ്ധികൾക്ക് വേണ്ടിയിട്ടാണ്. അഷ്ടസിദ്ധികളില്ലേ? ഏതൊക്കെ അഷ്ടസിദ്ധികളെന്ന് അറിയാമോ? ഹരേ കൃഷ്ണ, ആരെങ്കിലും അറിയാമെങ്കിൽ പറയൂ. യോഗയൊക്കെ കുറച്ച് പഠിക്കുന്നവർ. അണിമ ആലോചിച്ചുകൊണ്ടിരിക്കാൻ നേരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ പറയുകയാണ്. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രാഗാമ്യ, ഈശിത്വ, വശിത്വ. ഈശിത്വ, വശിത്വ അല്ലെ. അപ്പൊ എന്താണ്? അണിമ എന്ന് പറയുമ്പോ ആറ്റം പോലെ എത്ര ചെറുതാകും. മഹിമ എന്ന് പറയുമ്പോ വളരെ ഹ്യൂജ് ആയിട്ട് മാറും അല്ലെ. ആകാശം വരെ എത്തുന്ന തരത്തിലാകും. ലഘിമ എന്ന് പറയുമ്പോ ഏറ്റവും ലൈറ്റ് ആയിട്ട് പേപ്പർ പോലെ കനമില്ലാത്തതാകും. ഗരിമ എന്ന് പറയുമ്പോൾ ഭയങ്കര കനം വരുന്നതാകാം, ഹെവി ആയിട്ടുള്ളത്. പ്രാപ്തി എന്ന് പറയുമ്പോൾ എന്ത് വേണമെങ്കിലും അവർക്ക് പ്രാപിക്കാനായിട്ട് അല്ലെ, ചെയ്യാനായിട്ട് സാധിക്കും, നേടാൻ സാധിക്കും. പ്രാഗാമ്യ, ചിലരുടെ മറ്റുള്ളവരുടെ ശരീരത്തിൽ പ്രവേശിച്ചു ബാധ കൂടി എന്നൊക്കെ പറയത്തില്ലേ? ബാധ കൂടി എന്നൊക്കെ പറയത്തില്ലേ? പ്രാഗാമ്യം. ഈശിത്വ എന്ന് പറയുമ്പോൾ ഭൗതിക വസ്തുക്കളിൽ നിന്ന് ഭൗതിക വസ്തുക്കളെ നിയന്ത്രിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഇപ്പൊ മഴ പെയ്യുന്നെങ്കിൽ മഴയെ പിടിച്ചു നിർത്തുക അല്ലെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഒഴുകുന്ന ജലത്തിനെ പിടിച്ചു നിർത്തുക, അങ്ങനെയൊക്കെ. പിന്നെ വശിത്വ, വശീകരണം അല്ലെ. എന്തോ കൈവിഷം കൊടുത്തെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? കൈവിഷം കൊടുത്ത് വശീകരിച്ചെന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ നാട്ടില്. അപ്പൊ അതാണ് വശിത്വ. അപ്പൊ അതാണ് അഷ്ടസിദ്ധികൾ. അപ്പൊ അതിനു വേണ്ടിയാണ് ഹഠയോഗികൾ പ്രധാനമായിട്ട് ശ്രമിക്കുന്നതെന്നാണ്. പിന്നെ സ്വാധ്യായ യജ്ഞമുണ്ട്. അതെന്താണ് സ്വാധ്യായ യജ്ഞം എന്ന് വെച്ചാൽ? ബ്രഹ്മചാരികൾ ചെയ്യുന്നതാണ്. സ്വയം പഠിക്കുക അല്ലെ. അവർക്ക് ഒരു ദിവസം ഇത്ര മണിക്കൂർ അവർ സ്വാധ്യായം ചെയ്യണം, സ്വന്തമായിട്ട് പഠനം നടത്തുന്നത്. അതുകൊണ്ട് ശാസ്ത്രഗ്രന്ഥ പഠനം, വേദാന്തങ്ങൾ, സൂത്രങ്ങൾ, സാങ്കേതത്വം, അങ്ങനെയൊക്കെയുള്ള അതീന്ദ്രിയ ജ്ഞാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പഠനമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ പ്രാണായാമം, അതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. കുംഭകയോഗ എന്നുള്ള ഒരു പരിശീലനമുണ്ട്, ജീവിത ദൈർഘ്യം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ആ ഒരു കുംഭകയോഗ. അപ്പൊ അത് ഇതിലൊന്നും പറയുന്നില്ല, അതുകൊണ്ട് നമുക്കത് വേണ്ട. ആവശ്യമുള്ളവരത് നോക്കി റെഫർ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അതൊക്കെയാണ് പലതര യജ്ഞങ്ങള്. അപ്പൊ ഇതിന്റെ യജ്ഞത്തിന്റെ എല്ലാം പ്രധാന എന്താണെന്നാണ് ഇവിടെ പ്രാധാന്യത്തെ കുറിച്ചാണ് അടുത്ത് പറഞ്ഞിരിക്കുന്നത്. എന്താണ് യോഗം എല്ലാം എന്താണ്? എന്ത് യജ്ഞം ചെയ്താലും കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ ഒരു യജ്ഞങ്ങളും ചെയ്യേണ്ടി വരത്തില്ല. അതാണ് എളുപ്പം. എളുപ്പത്തിൽ നമുക്ക് സാധ്യമാക്കുന്നത് ഏതാണ്? യജ്ഞം ഏതാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. പിന്നെ ഏതാണ്? ഭഗവാനെ സേവിക്കുക അല്ലെ. ആത്മാർത്ഥമായിട്ട്, സിൻസിയറായിട്ട്, ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുക. ഭഗവാൻ ആരാണെന്നുള്ള ബോധമുണ്ടായിരിക്കുക. ആ ബോധത്തിൽ ഭഗവാന്റെ ഭാഗമാണ് നമ്മൾ എന്ന തരത്തില്, എല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തില് അങ്ങനെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചാൽ നമുക്ക് ഒരു യജ്ഞത്തിന്റെയും ആവശ്യം വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? യജ്ഞങ്ങളുടെ എല്ലാം ഉദ്ദേശം എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ്? ചിലരെന്താണ് ചെയ്യുന്നത്? സാക്രിഫൈസ് എന്തിനാണ്? ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യും. ചിലരെന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനത്തിന് വേണ്ടിയിട്ടും ചെയ്യും. അപ്പൊ അതാണ് ഇവിടെ രണ്ട് തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് പറയുന്നത്. എന്താണെങ്കിലും അതീന്ദ്രിയ ജ്ഞാനം എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട്. ഭൗതികമായിട്ടുള്ള എന്തിനാ? ഇവിടെ ഏതാണ്? ഇന്ദ്രിയാസ്വാദനത്തിന് അല്ലെ. അപ്പൊ രണ്ട് ലക്ഷ്യമേ ഉള്ളൂ. ഒന്ന് എന്താണ്? ഇന്ദ്രിയാസ്വാദനം. മറ്റേതാണ്? അതീന്ദ്രിയ ജ്ഞാനം, അതായത് ഭഗവാനെ പ്രാപിക്കുക. അത് അത്രയേ ഉള്ളൂ. രണ്ട് ലക്ഷ്യമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പല പല യജ്ഞങ്ങൾ ചെയ്യുന്നത് എന്നാണ്. അതിൽ പ്രധാനമായിട്ടും ഏതാണ്? ദേവത ആരാധനയാണ് പ്രധാനമായിട്ടും വരുന്നത്. പല പല ദേവത ആരാധന, പല പല ആരാധനകൾ ഉള്ളതിൽ ഒരു പ്രധാനപ്പെട്ടത് നമ്മൾ എല്ലാവരും ഇപ്പൊ പലരും ചെയ്യുന്നില്ല, നമ്മളിൽ പലരും ഇപ്പൊ ചെയ്യുന്നില്ല, ചിലരൊക്കെ എന്നാലും ചെയ്യും. ഏതാണ്? ദേവത ആരാധനയാണ് അതിൽ വരുന്നത്. അപ്പൊ ദേവത ആരാധന എന്തിനു വേണ്ടിയിട്ടായിരിക്കും? പ്രഥമമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു വന്നതിൽ ഏതാണ്? മക്കളുടെ വിദ്യാഭ്യാസം നന്നായിട്ട് വരിക, അല്ലെങ്കിൽ നമ്മുടെ ജോലിക്ക് ഉയർച്ച വരിക, ജോലി കിട്ടുക, കിട്ടാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ പ്രമോഷൻ കിട്ടുക, കൂടുതൽ ശമ്പളം കിട്ടുക, അങ്ങനെയൊക്കെയുള്ള ഭൗതിക നേട്ടങ്ങൾ, അല്ലെങ്കിൽ വീട് വെക്കുക, കാറ് വാങ്ങുക എന്നൊക്കെയുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആരെ വർഷിപ്പ് ചെയ്യുന്നത്?
ദേവതമാരെ വർഷിപ്പ് ചെയ്യുന്നത്. അവര് പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, അതൊക്കെ നമുക്ക് സാധിച്ചു തരികയും ചെയ്യും എന്നാണ്. കാരണം അവരെല്ലാം ആരാണ്? ഭഗവാന്റെ സഹായികളാണ്. അവർക്കെല്ലാം ഭഗവാൻ എന്ത് കൊടുത്തിട്ടുണ്ട്? ശക്തി കൊടുത്തിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്, അവരുടേതായ ശക്തികളും കൊടുത്തിട്ടുണ്ട്. ഇവരെല്ലാം ഭൗതികതയിലുള്ളവരാണ്. ഈ ദേവന്മാരും ദേവിമാരും ഒക്കെ എവിടെയാണ്? ഭൗതിക ലോകത്തുള്ളവരാണ്. ഭഗവാൻ മാത്രമേ ഇവിടെയുള്ള ആധ്യാത്മിക ലോകത്തുള്ളൂ. അപ്പൊ അത് കാരണം അതൊക്കെ താൽക്കാലികം. ഭൗതികതയിലുള്ള എന്തും താൽക്കാലികമായിരിക്കും അല്ലെ? നേട്ടങ്ങളൊക്കെ താൽക്കാലികമായിരിക്കും. സന്തോഷം നമുക്കൊന്ന് കിട്ടിയാൽ അടുത്ത് വേണം. ഞാനപ്പോ അതിനെ പറയുന്ന പോലെ ജോലി കിട്ടുമ്പോ പറയും എനിക്ക് അതിനേക്കാൾ ഉയർന്ന ജോലി വേണം അല്ലെ? അപ്പൊ അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ കൂടിക്കൂടി വരും. അതിനനുസരിച്ച് നമ്മൾ ഭൗതികതയിലുള്ള ദേവന്മാരെയും ദേവിമാരെയും ആരാധിച്ചുകൊണ്ടിരിക്കുക. അടുത്ത് പറയുന്ന അവ്യക്തിഗതവാദികളാണ്, ഇംപേഴ്സണലിസ്റ്റ് എന്ന് പറയുന്ന. അവരെന്താണ് ചെയ്യുന്ന? ആത്മാവിനെ തന്നെ അർപ്പിക്കുക, അതിനെ തന്നെ ആഹൂതി ചെയ്യുകയാണ് ചെയ്യുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ്? ബ്രഹ്മനിൽ ലയിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെ ബ്രഹ്മൻ എന്ന് പറയുന്ന ബ്രഹ്മജ്യോതിസാണ്. ഇവിടുത്തെ ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മജ്യോതിസിൽ ലയിക്കുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്യുന്ന? സാക്രിഫൈസസ് ഓൺ സെൽഫ് ഇൻടു ദ ഫയർ അൾട്ടാർ ഓഫ് സുപ്രീം ബ്രഹ്മൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? അവരെന്താണ്? ഡെമി ഗോഡ്സ് എല്ലാം ടെമ്പററി ആയിട്ടെന്ന് കണക്കാക്കുന്നു. അവർക്ക് ഡെമി ഗോഡ്സിൽ എന്ന് വെച്ചാൽ ദേവന്മാരിലൊന്നും ദേവതകളിലൊന്നും വിശ്വാസമില്ല. അതിനൊക്കെ ഉയർന്നതാണ് ഏതാണ്? ബ്രഹ്മജ്യോതിസ് അല്ലെ? അത് ഭഗവാന്റെ തന്നെ ആദ്യത്തെ ഘട്ടമാണ് അല്ലെ? അപ്പൊ അതിലാണ് അവർക്ക് വിശ്വാസം. അപ്പൊ അതിലെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ത്യാഗങ്ങളാണ്, യജ്ഞങ്ങളാണ് അവർ ചെയ്യുന്നത്. അതുമെല്ലാം ത്യാഗവും യജ്ഞം തന്നെ. ത്യാഗത്തിനെയാണ് യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ അതിലെത്താൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ഏതാണ്? സുപ്രീം ജ്യോതിഷില് ലയിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമായിട്ട് വരുന്നത്. പിന്നെ ചിലപ്പോൾ അവരെന്ത് ചെയ്യുന്നു? താത്വികമായിട്ട് ഫിലോസോഫിക്കൽ സ്പെക്കുലേഷൻ അനുമാനങ്ങളിലൊക്കെ എത്തി തത്വചിന്താപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ഗ്രന്ഥങ്ങൾ രചിക്കുകയും ഒക്കെ ചെയ്യുന്നു അവ്യക്തിഗതവാദികൾ. കൃഷ്ണ കോൺഷ്യസിലുള്ള ഡിവോട്ടീസിന്റെ കാര്യമാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തിലുള്ളവരാണെങ്കിൽ എന്താ? അവർക്കൊന്നിനും ഏത് താല്പര്യമില്ല, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കൊന്നും താല്പര്യമില്ല. അവർക്കെല്ലാം ആത്മസാക്ഷാത്കാരമാണ് വേണ്ടത് അല്ലെ? അപ്പൊ എല്ലാ പ്രവൃത്തികളും ആർക്ക് വേണ്ടിയിട്ടായിരിക്കും ചെയ്ത? കൃഷ്ണന് സമർപ്പിച്ചിട്ടുള്ള, കൃഷ്ണനെ സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കും അവർ ചെയ്യുക. സ്വന്തം ആത്മാവിനെ എന്താണ്? പ്രീതിപ്പെടുത്തുക, സാക്ഷാത്കരിക്കാനായിട്ട്. ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്ന ഭഗവാനെ പ്രാപിക്കാനുള്ള വഴിയായിട്ടാണ് വരുന്നത്. അപ്പൊ അവര് ആത്മസാക്ഷാത്കാരം, ആത്മാവെന്ന് പറയുന്ന ഭഗവാന്റെ ഭാഗമാണ് അല്ലെ? അപ്പൊ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികളാണ് അവർ ചെയ്യുന്നത്. അതെല്ലാം അവരെന്താണ്? ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആ തരത്തിലുള്ള പ്രവർത്തികളെ ചെയ്യൂ. അതാണ് ഏറ്റവും എളുപ്പവും ഏറ്റവും പവിത്രമായിട്ടുള്ളതും അതാണ്. അതിലൊരിക്കലും നഷ്ടം വരത്തില്ല, വിജയമേ ഉണ്ടാകും. മറ്റ് യോഗകളൊക്കെ എന്താണ്? ചിലപ്പോ പകുതി വഴിക്ക് നിന്നെന്നിരിക്കും അല്ലെ? അപ്പൊ നമുക്ക് പൂർത്തിയാക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ഈ ജന്മത്തിൽ പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിലും അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് അടുത്ത ജന്മത്തിൽ ചെയ്യാം. അപ്പൊ പറ്റിയില്ലെങ്കിൽ അതിന്റെ അടുത്ത ജന്മത്തിൽ ചെയ്യാം. അങ്ങനെ എന്താണെങ്കിലും പൂർത്തീകരിക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. അപ്പൊ സന്തോഷമില്ലാത്ത സാക്രിഫൈസസ് എന്താണ്? മെറ്റീരിയൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത് എന്താണ്? സന്തോഷമില്ലാത്തതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എപ്പോഴും എന്താണ് കാണുന്നത്? എപ്പോഴും നമുക്ക് ആഗ്രഹങ്ങൾ അല്ലെ? ആഗ്രഹങ്ങൾ ഒരിക്കലും തീരത്തില്ല. ആഗ്രഹങ്ങൾ ഉള്ളിടത്തോളം നമുക്ക് എന്താണ്? അസംതൃപ്തി ഉണ്ടായിരിക്കും അല്ലെ? സന്തോഷം കാണാനായിട്ട് സാധിക്കത്തില്ല. ഇന്ന് സന്തോഷം ഉണ്ടെങ്കിൽ നാളെ അസംതൃപ്തി ആയിരിക്കും. നമ്മൾ കുട്ടികളെ പ്രത്യേകിച്ച് നമ്മൾ വീക്ഷിച്ചാൽ കാണാം, അവർക്ക് എല്ലാ ദിവസവും അസംതൃപ്തിയാണ്. ഒന്നിനു പുറകെ ഒന്ന് ആഗ്രഹങ്ങൾ, ഡിമാൻഡ്സ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും അല്ലെ? അപ്പൊ പേരൻസ് അവര് ഡിമാൻഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് അങ്ങേയറ്റം ശ്രമിച്ചാലും അവര് അതൃപ്തരായിരിക്കും. ഇവിടെ ബ്രഹ്മാവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ലോർഡ് ബ്രഹ്മാവ് എങ്ങനെയാണ് സാക്രിഫൈസ് ചെയ്തതെന്ന്. അപ്പൊ അദ്ദേഹം താമര തണ്ടില് നോക്കിയപ്പോഴെന്താ ഞാൻ എവിടെയാണെന്നുള്ള ഒരു ബോധവും വരുന്നില്ല. എല്ലായിടവും ഇരുട്ടും വെള്ളവും മാത്രം കാണുന്നു. അപ്പൊ ഞാൻ എവിടെന്നാ ഉദിച്ചു വന്നത് എന്ന് ബ്രഹ്മാവ് ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ ആ താമരത്തണ്ടിലൂടെ മേളിലോട്ടും താഴോട്ടും ഇങ്ങനെ പോയും വന്നുമൊക്കെ നിന്നിട്ടും ഒന്നും പിടികിട്ടുന്നില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് വർഷങ്ങൾ കുറെ കഴിഞ്ഞു പോകുന്നു. അപ്പോഴാണ് ഒരു അശരീരി കേട്ടത്. താ പാ എന്നല്ലേ? ആ താ പാ എന്നുള്ള വാക്ക് കേൾക്കുന്നത്.
അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി തപസ് ചെയ്യാനാണ് പറയുന്നത് അശരീരിയിൽ, അല്ലെ? അങ്ങനെ അദ്ദേഹം 1000 വർഷം തപസ് ചെയ്തപ്പോഴാണ് ഭഗവാനെ കാണാനായിട്ട് കാണാൻ പറ്റിയത്. ഏതാണ്? കാരണോദകശായ വിഷ്ണുവിനെ കാണാൻ, അല്ല, ഏതാണ്? കാരണോദകശായ അല്ല, ഗർഭോദകശായ വിഷ്ണു, അല്ലെ? ഗർഭോദകശായ വിഷ്ണുവിനെ കാണാൻ പറ്റിയത്. അപ്പൊ നമ്മൾ ഏത് ശായി വിഷ്ണു ആണെന്നുള്ളത് വിട്ടുപോകരുത്. ഗർഭോദകശായ വിഷ്ണുവിനെ കാണുന്നത് താമരത്തണ്ടിൽ ഗർഭോദകശായ വിഷ്ണുവിലാണ് താമര വന്നത്, അല്ലെ? അപ്പൊ അവിടെ കാണുന്നത്. പിന്നീടാണ് അദ്ദേഹത്തിന് ഉപദേശങ്ങൾ കിട്ടുന്നത്, അദ്ദേഹം സൃഷ്ടികർമ്മം ചെയ്യാനായിട്ടൊക്കെ ആരംഭിക്കുന്നതും. പിന്നെ ചതുർശ്ലോക ഭാഗവതം ഒക്കെ കിട്ടുന്നതും ഒക്കെ അങ്ങനെയാണ്. ബ്രഹ്മാവിന് ആരാണ്? ബ്രഹ്മാവിന് അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പൊ ഇവിടെ ഏതാ കിട്ടുന്നത്? തപ എന്നുള്ള വാക്ക്. അപ്പൊ അത് അദ്ദേഹത്തെ സാറ്റിസ്ഫൈ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ എന്താണ്? സാക്രിഫൈസിൽ എപ്പോഴും, ത്യാഗത്തിൽ എപ്പോഴും എന്ത് വേണം? ഹാപ്പിനെസ് വിത്തൗട്ട് സാക്രിഫൈസ് എന്ന് പറയുന്നത് ഏതാണ്? ഒന്നുമല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ത്യാഗത്തില്, യജ്ഞത്തിൽ നമുക്ക് എന്ത് കിട്ടണം? സന്തോഷം കിട്ടണം. അത് ഭഗവാനെ തൃപ്തിപ്പെടുത്തിയാല് നമുക്ക് ആ സന്തോഷം കിട്ടുള്ളൂ. ഭൗതിക ലോകത്തൊന്നും സന്തോഷം സ്ഥായി ആയിട്ടുള്ളതല്ല, അതെല്ലാം താൽക്കാലികം. ഇതിന്റെ കാരണം എന്താ എന്നാണ്? അജ്ഞതയാണ് എല്ലാത്തിനും കാരണമായിട്ട് വരുന്നത്, അല്ലെ? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമില്ലായ്മയാണ്. അതുകൊണ്ടാണ് നമ്മൾ ജ്ഞാനയോഗം പഠിക്കുന്നത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യുക? ത്യാഗം ചെയ്യുക, അല്ലെങ്കിൽ എന്താണ്? യജ്ഞം ചെയ്യുക. സാക്രിഫൈസ് എന്ന് പറയുമ്പോൾ ത്യാഗം എന്ന് പറയുന്ന പേര് വരുന്ന അർത്ഥം വരും യജ്ഞം, രണ്ടും ഒന്ന് തന്നെയാണ്. ത്യാഗം അല്ലെങ്കിൽ യജ്ഞം ചെയ്യുന്നത് ഏതിലൂടെയാണ്? ഇഗ്നോറൻസ് മാറ്റിയിട്ടാണ്, അല്ലെ? നമ്മള് ഇഗ്നോറൻസ് എന്താണ്? ഓം അജ്ഞാത എന്ന് പറഞ്ഞ് ശ്ലോകാതല്ലേ വരുന്നത്, അല്ലെ? തിമിരാന്തസ്യ, അത് മാറ്റണം എന്നുള്ളതാണ്. അപ്പൊ ഈ ഇഗ്നറൻസ് കൊണ്ടാണ് നമ്മൾ ഏത് വരുന്ന ഭൗതികമായിട്ടുള്ള എക്സിസ്റ്റൻസ് വരുന്ന ഭൗതിക ലോകത്ത് വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചു ഇരിക്കുന്നത് കൊണ്ട്. എന്തുകൊണ്ടാണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പാപകർമ്മങ്ങളായിട്ട് വരുന്നു. അപ്പൊ എന്താണ്? നമുക്ക് പാപജീവിതം കിട്ടുന്നു, നമുക്ക് അധമ ജീവിതം നയിക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ മനുഷ്യനായിട്ട് ജനിച്ചാൽ തന്നെ അസുരനോ അല്ലെങ്കിൽ മോശം ജീവിത സാഹചര്യത്തിലൊക്കെ ജനിക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ ഏതായിട്ട് വരുന്നു? താഴ്ന്ന തരം ജീവികളായിട്ട്, അല്ലെ? പല പല താഴ്ന്ന തരം ജീവികളുണ്ടല്ലോ. മാംസം ഭക്ഷിക്കുന്നവരൊക്കെ ചിലപ്പോൾ കടുവയും സിംഹവും ഒക്കെ ആയിട്ടായിരിക്കും ജനിക്കുക എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അവർക്ക് മാംസഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹമാണ് അവർക്ക് മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ അത് മാംസം കഴിക്കുന്ന ജീവിയായിട്ട് തന്നെ ജനിച്ചോ എന്ന് അതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടുന്നു? കടുവയുടെ സിംഹത്തിന്റെയൊക്കെ ഒരു ജന്മം കിട്ടുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മനുഷ്യജന്മം കിട്ടുക എത്ര ബുദ്ധിമുട്ടായിട്ട് വരും, അല്ലെ? അതുകൊണ്ടാണ് ഈ മനുഷ്യജന്മം നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ സാക്രിഫൈസും എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള ജ്ഞാനത്തോടു കൂടി എന്താണ് ഉദ്ദേശ്യം എന്ന് മനസ്സിലാക്കി ലക്ഷ്യം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവത് സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം കിട്ടുന്നതിന് വേണ്ടി, ധാമത്തിൽ തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ജ്ഞാനത്തോടു കൂടി വേണം നമ്മൾ എല്ലാ യജ്ഞങ്ങളും കർമ്മങ്ങളും ചെയ്യാനായിട്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകങ്ങൾ 29, 30, 31, 32 ശ്ലോകങ്ങളില് നമ്മളിവിടെ പഠിച്ച കാര്യങ്ങളാണ്. പ്രാണായാമം ചെയ്തു സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പ്രാണായാമം ചെയ്യുന്നതിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ യോഗികളെല്ലാ യജ്ഞം ഫലങ്ങളുടെ അമൃതം എന്ന് പറഞ്ഞവർ പരമമായ സനാതന ധാമത്തിലേക്ക്, തലത്തിലേക്ക് മുന്നേറുന്നു. ഒരു ശ്രേഷ്ഠ യജ്ഞമനുഷ്ഠിക്കാതെ ആർക്കും എന്ത് കിട്ടത്തില്ല? ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. അപ്പൊ അർജുനനോട് പറയുന്നു, നീ നിന്റെ യജ്ഞം അനുഷ്ഠിക്കുക. നിന്റെ യജ്ഞം എന്ന് പറയുന്നത് ഇവിടെ പലതരം യജ്ഞങ്ങളെ കുറിച്ച് കാണിച്ചിട്ടുണ്ട്. ഹഠയോഗമുണ്ട്, പിന്നെ അല്ലാത്ത തപസ്സുണ്ട്, അല്ലെ? പിന്നെ ഇവിടെ കൃഷ്ണാവബോധത്തിലുള്ള നാമസങ്കീർത്തന യജ്ഞം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ക്ഷേത്രാരാധന നടത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ യാഗാഗ്നി, യോഗയിലൂടെ യോഗ അഗ്നി ജ്വലിപ്പിച്ച് അത് സ്വയം ഇവിടെ ഭൗതിക ശരീരം കളയുന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ പല പല യജ്ഞങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഇവിടെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ധർമ്മം ചെയ്യണം. അത് ത്യാഗമനോഭാവത്തോടു കൂടി യജ്ഞമായിട്ട് ഭഗവാൻ അർപ്പിക്കുന്നതായിട്ട് നമ്മൾ ചെയ്യുക.
അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തുള്ള സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ട്. ഈ കർമ്മഭൂമിയിൽ നിനക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്? നീ ക്ഷത്രിയനാണല്ലേ, ക്ഷത്രിയ ധർമ്മം നീ ചെയ്തേ പറ്റൂ എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത 33-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, ഹരേ കൃഷ്ണ, ശ്രേയാൻ ദ്രവ്യമയാജ്ഞാനയജ്ഞ പരന്തപ സർവൻ കർമ്മ അഖിലം പാർത്ത ജ്ഞാനേ സമാപ്യത. യജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. പാർത്ഥ സർവകർമ്മ ത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അപ്പൊ ഏതാണ്? യജ്ഞങ്ങൾ പലത് പറഞ്ഞല്ലേ, ഹഠയജ്ഞം, പിന്നെ അഷ്ടാംഗയജ്ഞം, അങ്ങനെ പല പല യജ്ഞങ്ങളെ കുറിച്ച്, ദ്രവ്യയജ്ഞം, അങ്ങനെ പല യജ്ഞങ്ങളുണ്ടെങ്കിലും ഏറ്റവും നല്ല യജ്ഞം ഏതാണ്? ജ്ഞാനയജ്ഞമാണ്. കാരണം അത് ഭഗവാനെ കുറിച്ച് പറയുന്നതാണ് അല്ലേ, അതാണ് ദിവ്യമായിട്ടുള്ള യജ്ഞമാണ്. അപ്പൊ എല്ലാ കർമ്മത്യാഗങ്ങളും എന്താണ്? കർമ്മത്തിലൂടെ ചെയ്യുന്ന എല്ലാ യജ്ഞങ്ങളും അവസാനം എത്തിച്ചേരുന്നത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലാണ്. ഭഗവാനെ കുറിച്ച് ശരിയായിട്ട് ജ്ഞാനം കിട്ടിയാലേ നമുക്ക് എന്ത് സാധിക്കോ? ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ അതാണ് നമുക്ക് വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത നമ്മൾ 5-ാമത്തെ സെക്ഷനിലോട്ട് കിടക്കുന്നു. 34 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങൾ എങ്ങനെ അതീന്ദ്രിയ ജ്ഞാനം നേടാം എന്നാണ് ഒന്ന്. അപ്പൊ ഇവിടെ അതീന്ദ്രിയ ജ്ഞാനം നേടണമെന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ എങ്ങനെ അതീന്ദ്രിയ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും എന്നാണ് അടുത്ത് പറയുന്നു. അതീന്ദ്രിയ ജ്ഞാനം നേടിയാലുള്ള ഗുണം എന്താണ് അത് പറയുന്നു. അടുത്ത് പറയുന്നത് ഇത് എങ്ങനെ നേടിയെടുക്കാം, ഹൂ ക്യാൻ അല്ല, ആർക്ക് നേടിയെടുക്കാം. ആദ്യം പറഞ്ഞത് എങ്ങനെ, രണ്ടാമത്തെ അതിന്റെ ഫലം എന്ത്, അടുത്ത് പറയുന്നതാണ് ആർക്കാണ് വിജയകരമായിട്ട് അതീന്ദ്രിയ ജ്ഞാനം നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്നാണ്. അടുത്ത് പറയുന്നത് അതീന്ദ്രിയ ജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിയുടെ അടയാളങ്ങൾ എന്താണ്, എങ്ങനെ നമ്മൾ ഒരു വ്യക്തി അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടെന്ന് മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. അടുത്ത് പറയുന്നത് അത് എങ്ങനെയാണ് അത് പ്രവൃത്തി പദത്തിൽ എത്തിക്കുന്നത്, അതീന്ദ്രിയ ജ്ഞാനം പ്രവൃത്തി പദത്തിൽ എത്തിക്കുന്നത് എങ്ങനെയാണ്. അപ്പൊ നമ്മൾ കർമ്മങ്ങളിൽ അല്ലെ, അതീന്ദ്രിയ ജ്ഞാന കർമ്മങ്ങളിൽ എങ്ങനെ പ്രായോഗികമാക്കും, പിന്നെ അത് ഉണ്ടെന്ന് പറയുന്ന ആളിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്, അതിന് മുന്നേ പറയുന്ന ആർക്കാണത് നേടിയെടുക്കാൻ സാധിക്കുന്നത്, പിന്നെ എന്താണ് നേടിയെടുത്ത ആൾ, ഇത് നേടിയെടുത്താൽ അതിന്റെ ഫലം എന്താണ്. ആദ്യം പറഞ്ഞ എന്താണ്, ഇത് എങ്ങനെ അതീന്ദ്രിയ ജ്ഞാനം നേടിയെടുക്കാം അല്ലെ, എങ്ങനെ എടുക്കാം, ഹൗ ടു അച്ചീവ്, എങ്ങനെ നേടിയെടുക്കാൻ സാധിക്കാം. അപ്പൊ ഹൗ, പിന്നെ എന്താണ് റിസൾട്ട് എന്താണ്, പിന്നെ ആരാണ് അതിന് യോഗ്യൻ, പിന്നെ യോഗ്യനായ ആള് ലഭിച്ചാൽ അതിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്, അത് പിന്നെ എങ്ങനെ പ്രവൃത്തിയിൽ കൊണ്ടുവരും എന്നാണ് ഈ 34 മുതൽ 42 വരെയുള്ള ശ്ലോകം. നമുക്ക് ബൈഹാർട്ട് ചെയ്യാനുള്ള ഒരു ശ്ലോകമാണിത്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എങ്ങനെ നമ്മൾ ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം നേടിയെടുക്കാം എന്നുള്ളതാ ഇവിടെ പറയുന്ന. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്റെ തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് അതിലൊരു ചോദ്യം ഉണ്ടെന്ന്, ബൈഹാർട്ടും ചെയ്യണം, പിന്നെ ചോദ്യം ഉണ്ടെന്ന് തോന്നുന്നു അതില്. അതിന്റെ എന്താണ് 3 അടയാളങ്ങളോ എങ്ങനെ നമ്മൾ ഗുരുവിനെ പ്രാപിക്കണം എന്ന് പറയുന്നുണ്ട്. ഗുരുവിനെ എങ്ങനെ പ്രാപിക്കണം, ഏതാ പറയുന്നത്, ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അതാണ് ആദ്യത്തെ പോയിന്റ് വരുന്നത്, സത്യത്തെക്കുറിച്ച് അറിയണം അല്ലെ. അപ്പൊ എന്താണ് നമ്മൾ ഏതാണ് സത്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ഉചിതമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തിൽ നിന്ന് ജ്ഞാനം നേടിയെടുക്കണം, അദ്ദേഹത്തെ സേവിക്കണം അല്ലെ. അദ്ദേഹത്തെ എന്താണ് ഇവിടെ കാണിച്ച് സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ പോയി താമസിച്ച് കൃഷ്ണനും ബലരാമനും എന്ത് ചെയ്യുന്ന 64 ദിവസം താമസിച്ച് 64 കലകൾ പഠിച്ചു. നമുക്ക് അതിശയം തോന്നി എന്തൊക്കെ കലകളാ പഠിച്ചതെന്ന്. 64 കൃഷ്ണ ബുക്കിൽ കൊടുത്തിട്ടുണ്ട് 64 കലകളുടെ പേര്. ഇപ്പൊ നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് എന്തോ പുതിയ ഘടകങ്ങളെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ 5128 വർഷം മുമ്പ് ആര് പഠിച്ചതാണ്, കൃഷ്ണനും ബലരാമനും പഠിച്ചതാണ് സാന്ദീപനി മുനിയുടെ ആശ്രമത്തില്. അപ്പൊ എന്താണ് അദ്ദേഹത്തിന് എന്തെങ്കിലും ഇല്ലാഞ്ഞിട്ടാണോ, അറിയാനുണ്ടോ? ഇല്ല, പക്ഷെ മാതൃക കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പഠനത്തിന് പോയതല്ലേ. അപ്പൊ അതെങ്ങനെയാണ്, അദ്ദേഹത്തെ സേവിച്ചാണ് അല്ലെ. നമ്മൾ കുചേലന്റെ കഥ അറിയാം അല്ലെ, സുധാമ രണ്ടുപേരും കൂടെ തിവൽ അല്ലെ, തീ കത്തിക്കാനായിട്ടുള്ള വിറക് ശേഖരിക്കാൻ പോയപ്പം പെരുമഴ പെയ്തതും അവര് കഴിച്ച കാര്യമൊക്കെ നമുക്കറിയാം അല്ലെ.
അപ്പൊ എന്താണ് രാജാവാണെന്നോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല അല്ലെ, എല്ലാവരും തുല്യരാണ്. അങ്ങേയറ്റത്തെ പണക്കാരനും ഇങ്ങേയറ്റത്തെ ദരിദ്രനും കൂടെയാണ് വിറക് പിറക്കാൻ പോയതല്ലേ. അപ്പൊ അതാണ് അവിടുത്തെ തുല്യത എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്താണ് പറയുന്നത്, അദ്ദേഹത്തെ സേവിക്കുക എന്നാണ്. അല്ലാതെ അവിടെ ഞാൻ അഹങ്കാരത്തില് ഞാൻ ആരോ ആണെന്ന് പറഞ്ഞിരിക്കുകയല്ല. പിന്നെ എന്താണ്, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക എന്നാണ്. അപ്പൊ സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം, സേവിക്കണം, പിന്നെ എന്താണ്, വിനയപൂർവ്വം ചോദിച്ചറിയുക. അപ്പൊ ഗുരു ആരാണെന്ന് അടുത്ത് പറയുന്ന, ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ ഉള്ള കഴിവുണ്ട്. അപ്പൊ അദ്ദേഹം എന്താണ്, സത്യം അറിഞ്ഞ ആളാണ്, ഭഗവാനെ അറിഞ്ഞ ആളാണ്, ശരിയായിട്ടുള്ള ജ്ഞാനിയാണ്. ആ ജ്ഞാനിക്ക് നമുക്കെല്ലാം പറഞ്ഞു തരാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, ഭഗവാൻ എന്താണ്, പരിപൂർണനാണ്, നിരപേക്ഷ സത്യമാണ്. അപ്പൊ സത്യം എന്താണ്, എപ്പോഴും സത്യം. അപ്പൊ നമ്മൾ മാത്സിൽ ഒന്നും കൂടെ കൂട്ടിയാൽ 2 ആവും അല്ലേ. പക്ഷെ ഇവിടെ ഒന്നും കൂടെ കൂട്ടിയാൽ 1 ആണ്. ഒന്ന് കുറച്ചാൽ എന്താ വരുന്ന, 0 വരും. ഇവിടെ എന്താണ്, വീണ്ടും 1 തന്നെ നിലനിൽക്കും. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത് പരിപൂർണനാണ് അല്ലേ. അദ്ദേഹം എപ്പോഴും ഏകനാണ്, പൂർണ്ണനായിട്ട് തന്നെ നിൽക്കും. എന്ന് വെച്ചാൽ ഒറ്റ ആയിട്ട് തന്നെ, ഏകനായിട്ട് തന്നെ നിലനിൽക്കും. അദ്ദേഹത്തിന് മാറ്റമില്ല, പൂർണ്ണത കുറയുന്നില്ല. അതാണ് ഓം പൂർണ്ണമത പൂർണ്ണമിത എന്ന ശ്ലോകത്തിലും പറയുന്നത് അല്ലെ, മന്ത്രത്തിലും പറയുന്ന അതാണ്. അപ്പൊ അദ്ദേഹം എപ്പോഴും പരിപൂർണനാണ്. അടുത്ത് നമ്മൾ രണ്ടാമത്തെ അതിൽ പഠിച്ചു എന്താണ് നമുക്ക് ഫലം കിട്ടുന്നതെന്നല്ലേ. അപ്പൊ ഇവിടെ അതീന്ദ്രിയ അറിവ് കിട്ടിയാൽ ഈ സ്പിരിച്വൽ മാസ്റ്ററിൽ നിന്ന്, ആധ്യാത്മിക ഗുരുവിൽ നിന്ന് നമ്മൾ എന്താണ്, പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ചോദിച്ചും സേവിച്ചും അല്ലെ, വിനയത്തോടെ എല്ലാം മനസ്സിലാക്കുന്നു. എന്നിട്ട് അതിന്റെ ഫലം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. എന്തിന് നമ്മളെ സഹായിക്കും, ഏതാണ്, obtain knowledge, ജ്ഞാനം കിട്ടുന്നു, ആൻഡ് റിയലൈസേഷൻ ദാറ്റ് ഓൾ ലിവിങ് എൻറ്റിറ്റീസ് ആർ എ പാർട്ട് ഓഫ് ഏതാണ്, ബ്രഹ്മൻ അല്ലെ. അപ്പൊ പരബ്രഹ്മത്തിന്റെ ഭാഗമാണ് എല്ലാ ജീവസത്തകളും എന്നുള്ള യഥാർത്ഥ അറിവാണ് നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നത്, ഈ പരിപൂർണനായ ആരാണ്, ഗുരുവിൽ നിന്ന് കിട്ടുന്നത്. അത് നമ്മളെ ഒരിക്കലും മായയിലേക്ക് തള്ളിവിടത്തില്ല എന്നാണ്. നമുക്ക് പരിപൂർണ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, മായയിൽ പെടുന്നില്ല. നമ്മൾ യോഗമായയുടെ കീഴിൽ വരും, അല്ലെങ്കിൽ ഭഗവാന്റെ സേവകനായിട്ട് അല്ലെ, സെർവന്റ് ഓഫ് ലോർഡ് ആയിട്ട് നിൽക്കുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ മായയിൽ, അതായത് ഭൗതികതയിൽ നമ്മൾ മുഴുകത്തില്ല, നമുക്ക് ജനന മരണങ്ങൾ ഉണ്ടാകത്തില്ല. പിന്നെ വി വിൽ ക്രോസ് ഓവർ ദ ഓഷൻ ഓഫ് മിസറീസ്. ഇതൊരു ദുഃഖാലയമാണ് അല്ലെ, ഇതൊരു ജയിലാണ്. അപ്പൊ എന്താണ്, ഈ ദുഃഖാലയത്തിൽ നിന്ന്, സംസാരമാകുന്ന ദുഃഖാലയമാണിത്, സംസാര സാഗരമാണ് നമ്മൾ പറയുന്നത്. ഈ സംസാര സാഗരത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് മോചനം കിട്ടുന്നു. നമുക്ക് ഇവിടെ നിന്ന് കടന്നു പോകാൻ, ഇതൊരു കടത്ത് ഏതാണ്, ബോട്ട് പോലെയാണ് ഏതാ, അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. ഈ സംസാര അർണവം കടക്കാൻ സഹായിക്കുന്ന ഒരു തോണിയാണ് എന്നാണ് പറയുന്നത്. പിന്നെ ഏതാണ് ഈ നോളജ് എന്ന് പറയുന്നത്, ഏതാ, നോളജ് ഓഫ് സെൽഫ്, ആത്മജ്ഞാനം എന്ന് പറയുന്നത് ഏതാണ്, ആൻഡ് സൂപ്പർ സോൾ ആൻഡ് ദെയർ റിലേഷൻഷിപ്പ് ഓൺ ബേൺസ് ഓൾ സിൻഫുൾ റിയാക്ഷൻസ്. അപ്പൊ യഥാർത്ഥ ജ്ഞാനം കിട്ടിക്കഴിയുമ്പോൾ പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനവും പരമാത്മാവിന്റെ അംശമാണ് നമ്മൾ ആയ ആത്മാവും എന്ന് മനസ്സിലാക്കുമ്പോൾ, 2 ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം അറിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, എല്ലാം നമ്മുടെ പാപപ്രവർത്തനങ്ങളെയും അതിൽ നിന്ന് നമ്മൾ മോചിതരാകുന്നു. അതായത് ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങൾ, കർമ്മങ്ങളെല്ലാം അകർമ്മത്തിലായിരിക്കും അല്ലെ, അകർമ്മികളായിട്ട് നമ്മൾ മാറും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പാപം സ്വരുക്കൂട്ടുന്നില്ല. നമ്മുടെ ഹൃദയം എന്ത് ചെയ്യുന്നു, മാലിന്യരഹിതമായിട്ട് മാറുന്നു. അങ്ങനെ മാലിന്യരഹിതമാകുന്ന അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം കിട്ടുന്നത്, നമ്മുടെ ആത്മാവിന് മോചനം കിട്ടുന്നത്. അപ്പൊ അതിന് സാധിക്കും. പിന്നെ ഏതാണ്, സെൽഫ് റിയലൈസേഷൻ, ആത്മസാക്ഷാത്കാരം നമുക്ക് കിട്ടുന്നു. അതാണ് യഥാർത്ഥത്തിലുള്ള മെച്യൂർ ഫ്രൂട്ട് ഓഫ് ഓൾ മിസ്റ്റിസിസം. ആൻഡ് ഫൈനലി എന്താണ്, നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതാണ് ഡിവോഷണൽ സർവീസ് ചെയ്യുന്നു, ഭക്തിയുള്ള സേവനം ചെയ്യാനായിട്ട് നമ്മൾ എന്താണ് അപ്പൊ സാധിക്കുന്നത്, ഗൂഢമായിട്ടുള്ള ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം എന്താണ്, നമുക്ക് അതീന്ദ്രിയ ജ്ഞാനമാണ് നമ്മൾ ഇവിടെ നേടുന്നത് അല്ലെ. മെച്യൂർ ഫ്രൂട്ട്, പക്വമായിട്ടുള്ള ഫലം. ഭാഗവതം നമ്മൾ പക്വഫലമാണ് വേദങ്ങളുടെ നമ്മൾ പഠിച്ചു. അതേപോലെ ആത്മസാക്ഷാത്കാരം എന്ന പക്വഫലമാണ് നമുക്ക് കിട്ടുന്നത്. ആ പക്വഫലം എന്തിനു നമുക്ക് ഇടയാകും, ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതാണ് ഏതാണ് ഈ അതീന്ദ്രിയ ജ്ഞാനം കിട്ടുന്നത് കൊണ്ടുള്ള
ഏതാണ് ഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചു. പിന്നെ നമുക്ക് ഹൂ ക്യാൻ, ആർക്ക് കിട്ടും എന്നുള്ളതാണ് അടുത്ത് പറഞ്ഞതല്ലേ. ആർക്കാണോ ഭഗവാനിലും ഭഗവാന്റെ ഏതാണ് അതീന്ദ്രിയ ജ്ഞാനത്തിലും ഗുരുവിലും വിശ്വാസമുണ്ട് അവർക്കാണ് കിട്ടുക. ഇവിടെ ഹു ഹാസ് ഫെയ്ത്ത് ക്യാൻ അക്വയർ ട്രാൻസെൻഡൽ നോളജ്. അതീന്ദ്രിയ ജ്ഞാനം ആർക്കാ കിട്ടുന്ന? വിശ്വാസമുള്ളവർക്ക്. ആരിലൊക്കെ വിശ്വാസം വേണം? ഭഗവാനിൽ വിശ്വാസം വേണം, ഗുരുവിൽ വിശ്വാസം. കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് ആരിലൂടെ കിട്ടിയത്? ഗുരുവിൽ കൂടെയാണ് കിട്ടിയത്. ഏത് ഗുരുവാണ്? ഗുരു പരമ്പര വഴി വരുന്ന യഥാർത്ഥ ഗുരുവിലൂടെയാണ് നമുക്ക് കിട്ടിയത്. ആ ഗുരുവിൽ വിശ്വാസം വേണം. പിന്നെ അത് ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വിശ്വാസം വേണം. ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് വിശ്വാസം വേണം. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ജ്ഞാനം ആർജിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഏതാണ്? എല്ലാ ഫ്രീ ഓഫ് ഡൗട്ട്സ്. നമുക്ക് ആരാണ്? ഭഗവാന് വിശ്വാസമില്ല, സംശയം, ഗുരുവിൽ സംശയം, ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നതൊക്കെ ശരിയാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് സാധ്യമല്ല എന്നാണ് പറയുക. അപ്പൊ ഫെയ്ത്ത് ആൻഡ് വിശ്വാസവും സംശയരഹിതവുമായിട്ടുള്ള അവസ്ഥയില് നമുക്ക് എന്ത് സാധിക്കൂ? ഈ അതീന്ദ്രിയ ജ്ഞാനം നേടാനായിട്ട് സാധിക്കൂ എന്നാണ്. അപ്പൊ ഓ ഭരത, സ്റ്റാൻഡ് ആൻഡ് ഫൈറ്റ്. അപ്പൊ അതുകൊണ്ട് നീ, അല്ലയോ എന്റെ സുഹൃത്തെ അർജുന, നീ എന്ത് ചെയ്യൂ? എണീക്കൂ. ഇവിടെ കിടക്കുകയാണ് അല്ലെ, എല്ലാം താഴെ വെച്ചിട്ട് അല്ലെ. അപ്പൊ എന്താ, അമ്പും വില്ലും ഒക്കെ ക്ഷത്രിയൻ ഒരിക്കലും എടുത്ത അമ്പും വില്ലും താഴെ വെക്കാറില്ല. യുദ്ധം ജയിച്ചോ അല്ലെങ്കിൽ യുദ്ധത്തില് കൊല്ലപ്പെടുകയോ ചെയ്താല് അമ്പും വില്ലും കയ്യിൽ നിന്ന് വീഴും എന്നുള്ളതാണ്. അപ്പൊ മാറ്റൂ എന്നുള്ളത്, വീഴുകയോ മാറ്റുകയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ പറയുന്നു, അമ്പും വില്ലും ഒക്കെ താഴെ വെച്ച് കാല് വിറയ്ക്കുന്നു, കൈ വിറയ്ക്കുന്നു, ഗാന്ധീവം വഴുതി വീഴുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ എന്താണ്? നീ എണീക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ് പറയുന്നത്. നോ സിൻഫുൾ റിയാക്ഷൻ ക്യാൻ അഫക്ട് വൺ ഹു പെർഫോംസ് ഹിസ് ഡ്യൂട്ടീസ് വിത്ത് ട്രാൻസെൻഡൽ നോളജ്. അപ്പൊ എന്താണ്? ഭഗവത്ഗീത 41-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? അതീന്ദ്രിയ ജ്ഞാനത്തോടു കൂടി അതിൽ പറയുന്ന തരത്തിൽ ആരാണോ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് അവൻ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല? അവന് പാപഫലങ്ങൾ ഉണ്ടാകത്തില്ല. അർജുനന്റെ ഒരു ഏതാണ് വിലാപം അതായിരുന്നു അല്ലേ, ഞാൻ അവരെയൊക്കെ വധിച്ചാൽ എന്താണ് എനിക്ക് പാപഫലം കിട്ടുമെന്നായിരുന്നു അല്ലേ. അപ്പൊ ഇവിടെ പറയുന്ന അതിന് മറുപടിയാ പറയുന്ന, നീ നിന്റെ കർത്തവ്യം നിറവേറ്റിയാൽ അത് ഏത് തരത്തിലാ ചെയ്യുന്നത്? ഭഗവാനെ അറിഞ്ഞ് നീ ഭഗവാന്റെ ഭാഗമാണ്, നീ നിന്റെ കർത്തവ്യം ചെയ്യേണ്ട ആളാണ്. കർത്തവ്യം ചെയ്തില്ലെങ്കിൽ, ജ്ഞാനത്തോടു കൂടി കർത്തവ്യം യഥാപോലെ നിറവേറ്റിയില്ലെങ്കിൽ നിന്റെ നിയത കർമ്മം എന്നാണ് അവിടെ പറയുന്നത്. നീ ക്ഷത്രിയനാണ്, ഗൃഹസ്ഥാശ്രമിയാണ്, നീ ചെയ്യേണ്ട കർമ്മങ്ങൾ ജ്ഞാനത്തോടു കൂടി ഏതാണെന്നൊക്കെ മനസ്സിലാക്കി അകർമ്മത്തില് അകർമ്മം വികർമ്മം ഒക്കെ പഠിച്ചില്ലേ ഇപ്പം. അപ്പൊ അത് മനസ്സിലാക്കി. അപ്പൊ ശാസ്ത്രത്തിൽ പറയുന്നത് എന്താണ്? യുദ്ധം ചെയ്യണമെന്നുള്ളതാണ്. വികർമ്മം ചെയ്താൽ എന്താണ്? പാപഫലം കിട്ടും അല്ലെ. ശാസ്ത്രത്തെ അനുസരിക്കാതിരുന്ന എന്താ കിട്ടുക? വികർമ്മമാണല്ലേ. അപ്പൊ നിനക്ക് പാപം കിട്ടും. യുദ്ധം ചെയ്യാതെ വനവാസത്തിന് പോകുന്നു എന്നാ പറഞ്ഞതല്ലേ. അപ്പൊ നീ ആശ്രമ വ്യവസ്ഥയെ തള്ളിക്കളയുന്നു, വർണ്ണ വ്യവസ്ഥയെ തള്ളിക്കളയും. അപ്പൊ നിനക്ക് എന്ത് കിട്ടും? പാപം കിട്ടും. അതുകൊണ്ട് നീ എന്ത് ചെയ്യുക? സ്റ്റാൻഡ് ആൻഡ് ഫൈറ്റ്, എണീക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ്. സ്ലാഷ് വിത്ത് നോളജ് ആൾ ഡൗട്ട്സ് ബോൺ ഓഫ് ഇഗ്നോറൻസ്. അപ്പൊ അജ്ഞാനം കൊണ്ടാണ് നീ ഇതെല്ലാം പറഞ്ഞത്. നീ ശരീരമാണെന്നുള്ള ചിന്തയാണല്ലേ. ഇപ്പൊ നിനക്ക് മനസ്സിലായി കാണും നീ ശരീരമല്ല, ആത്മാവാണ് എന്ന് അല്ലെ, ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ നീ നിന്റെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെട്ടു. എവരൊന്നും മരിക്കുന്നില്ല, ഇവരുടെ ആത്മാവാണ് അതിന് മരണമില്ല അല്ലെ. ഈ കാണുന്നതെല്ലാം അവരുടെ ആത്മാവിന്റെ പുറം മോടിയാണ് അല്ലെ, വസ്ത്രമാണ്, ആവരണമാണ്. അപ്പൊ ആ ആവരണമേ നഷ്ടപ്പെടുന്നുള്ളൂ. നീ കൊന്നില്ലെങ്കിലും മറ്റാരെങ്കിലും കൊല്ലും, അല്ലെങ്കിൽ അത് സ്വമേധയാ മരണപ്പെടും. അവർ സ്വമേധയാ മരണപ്പെടും. എന്താണെങ്കിലും ആ ശരീരം നശിക്കും. അതുകൊണ്ട് നീ വിഷമിക്കണ്ട, നീ പാപകർമ്മമല്ല ചെയ്യുന്നത്. അതുകൊണ്ട് നിന്റെ സംശയങ്ങളെല്ലാം ദൂരെ കളഞ്ഞിട്ട് എന്ത് ചെയ്യുക? നീ വിവേകത്തോടെ ആത്മജ്ഞാനം കിട്ടിയ നീ എന്ത് ചെയ്യുക? യുദ്ധം ചെയ്യുക, നിന്റെ കർത്തവ്യം നിറവേറ്റുക. യോഗ സന്യസ്ത കർമാണം ജ്ഞാനസഞ്ചിന്ന സംശയം ആത്മബന്ധം കർമാണി നിബന്ധന്തി ധനഞ്ജയ. അവസാനത്തെ ശ്ലോകം. തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിന ആത്മനഃ ചിത്വാ ഏനം സംശയം യോഗം ആദിഷ്ടോ ഉത്തിഷ്ഠ ഭാരത. അത് കാരണം എന്ത് ചെയ്യുക? എണീക്കുക. 42 അല്ലെ. എണീക്കുക, യുദ്ധം ചെയ്യുക, യുദ്ധം വിജയിക്കുക,
അല്ലെങ്കിൽ വീരമൃത്യു വരിക്കുക എന്നാണ്. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ഞാൻ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്നാണ്. അല്ലയോ ഭരതപുത്ര, ഭാരത അല്ലെ, ഭരതവംശത്തിലെ പുത്ര എന്നുള്ളതാണ് ഭാരത എന്ന് വെച്ചാല്. അപ്പൊ എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ, യോഗനിഷ്ഠനായി. ഏതുകൊണ്ട്? ജ്ഞാനമാകുന്ന വാള്. ഇപ്പൊ ജ്ഞാനയോഗം മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ജ്ഞാനയോഗത്താല് നീ എന്ത് ചെയ്യുക? നിന്റെ കർമ്മം നിറവേറ്റുക. നീ ഇങ്ങനെ അലസതയുടെ ആലസ്യത്തില്, മനോവിഷമത്തില്, വിഷമഘട്ടത്തില്, വിഷമസ്ഥിതിയില് നീ കിടക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് ഭഗവാൻ അർജുനന് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ജ്ഞാനയോഗയിലൂടെ. അതല്ലാത്തയാൾ അവിശ്വാസിയായും പരിമിത സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്ത് പമ്പര വിദ്യയായിട്ട് വീണ്ടും ജനിച്ചും മരിച്ചും ഇങ്ങനെ കഴിയുന്നു. ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയാണ് ഏത് സഹായിക്കുന്നത്? ഈ ജ്ഞാനയോഗ, ആത്മജ്ഞാന, അതീന്ദ്രിയ ജ്ഞാനം നമ്മളെ സഹായിക്കുന്നു. ആരിലൂടെ നമ്മൾ മനസ്സിലാക്കണം? ആത്മീയ ഗുരുവിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഏറ്റവും നല്ല ഒരു സേവനം എന്ന് പറയുന്നത് അല്ലെ. ശ്രീല പ്രഭുപാദർ നമുക്ക് തന്ന ഏറ്റവും വലിയ സേവനമാണ് ഈ യഥാരൂപത്തിലൂടെ നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കി തന്നത്. ഭഗവത്ഗീത പഠനം നടത്തുന്ന ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ജ്ഞാനിന തത്വദർശിനഹ എന്നാണ് പറഞ്ഞത് അല്ലെ. 34-ാമത്തെ ശ്ലോകത്തില് തദ്വിദ്യ പ്രണിപാതേന പരിപ്രശ്നേന സേവയ അല്ലെ. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നിർദ്ദേശങ്ങളും അതീന്ദ്രിയ ജ്ഞാനം മനസ്സിലാക്കി പരമദിവ്യോത്തമ പുരുഷനെ അദ്ദേഹത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ അതീന്ദ്രിയ തലത്തിൽ സേവനം ചെയ്യുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നമ്മൾ ഇന്നൊരു ഓട്ടം നടത്തി മനസ്സിലാക്കി. കൃഷ്ണ വാചകൽപത രൂപസ്യ കൃപാ സിന്ധു സേവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निराय गौर प्रेमानंदे हरि।